ആ പെർഫെക്റ്റ് ദാമ്പത്യത്തിൽ നിന്നും പെർഫെക്റ്റ് പ്ലസ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വം അവിടെ ജനിക്കപ്പെടുകയാണ് പ്രിയപ്പെട്ടവരെ. സുൽത്താനുൽ ഔലിയ എന്ന പോസ്റ്റിലേക്ക് ബാബാ മുദുഗീന്ന് ഖുതുബായി വന്നോവർ എന്ന് പറയുമ്പോൾ ആ മുദുഗിലൂടെ വരുന്ന ആ പോക്കിൽ തന്നെ ഇത് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. എങ്ങനെ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്? സുൽത്താനുൽ ഔലിയ എന്ന പോസ്റ്റ് അവിടെ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട് എന്നുകൂടി ശാസ്ത്രത്തിന്റെ അകമ്പടി നേരത്തെ പറഞ്ഞെങ്കിൽ ആ അകമ്പടിയോടെ ഈ വിഷയം കൂടി മനസ്സിലാക്കിക്കോ. മഹാനവർ ആ ഉന്നത സ്ഥാനത്തേക്ക് എത്താൻ കാരണം, പ്രധാനപ്പെട്ട കാരണം ആ രക്തബന്ധമാണ്. താഴോട്ടൊന്നെടുത്ത് പരിശോധിച്ചോ, മഹാനായ അബൂ സ്വാലിഹ് മൂസ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് മഹാനായ അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു, മഹാനവർകളുടെ എട്ടാം പിതാമഹൻ അബ്ദുല്ലാഹ് മഹസ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവായ ഹസൻ രണ്ടാമൻ റളിയല്ലാഹു അൻഹു, മഹാനവർകൾ വഫാത്തായപ്പോൾ മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ അബ്ദുല്ലാഹ് ഇബ്നു മുദഫർ റളിയല്ലാഹു അൻഹു എന്നിവരെ വിവാഹം ചെയ്യുകയാണ്. ഹസൻ രണ്ടാമന്റെ വഫാത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയായ പത്നിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു മുദഫർ റളിയല്ലാഹു അൻഹുവിനെ വിവാഹം ചെയ്യുന്നു. ആ അബ്ദുല്ലാഹ് ഇബ്നു മുദഫർ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവിന്റെ പരമ്പര നേരെ ചെന്നെത്തുന്നത് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിലേക്കാണ്. അദ്ദേഹത്തിന്റെ മാതാവിന്റെ പരമ്പര ചെന്നെത്തുന്നത് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിലേക്കാണ്. അതോടൊപ്പം തന്നെ മഹാനവർകളുടെ അബൂ സ്വാലിഹ് മൂസ റളിയല്ലാഹു അൻഹുവിന്റെ മാതാവായ ഉമ്മു സലമ ബിബി റളിയല്ലാഹു അൻഹയുടെ പിതാവിന്റെ പരമ്പര അത് എത്തിച്ചെല്ലുന്നത് മഹാനായ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ നാലാം പൗത്രനായ മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിലേക്കാണ്. നേരെ താഴോട്ട് ചിന്തിച്ചാൽ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ വഴി നേരെ നബിദങ്ങളിലേക്ക് രക്തബന്ധം, അതോടൊപ്പം തന്നെ മഹാന്മാരായ ഖുലഫാഉ റാഷിദീങ്ങളുമായി കുടുംബ ബന്ധവും, ഇതുപോലെ പെർഫെക്റ്റ് പ്ലസ് പെർഫെക്റ്റ് ബ്ലഡിന്റെ ഉടമയെ ലോക ചരിത്രത്തിൽ ആർക്ക് കാണിച്ചു തരാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ? മഹാനായ മുഹയിദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു സുൽത്താനുൽ ഔലിയ എന്ന പോസ്റ്റിലേക്ക് ഉയർത്തപ്പെട്ടതിൽ എന്താണ് അതിശയം? അത്രത്തോളമുണ്ട് ആ രക്തത്തിന്റെ പ്രാധാന്യം. ഹറാമായതൊന്നും ചെല്ലാത്ത, ഹറാമുള്ളിലോട്ട് പോയാൽ വളരെയധികം വിഷമിക്കുന്ന, അതിന് പരിഹാരം ചെയ്തിട്ടേ ബാക്കി പരിപാടിയുള്ളൂ എന്ന് തീരുമാനിച്ചിട്ടുള്ള മഹാരഥന്മാരായ സുഹേബത്തും അതോടൊപ്പം തന്നെ കുടുംബ ബന്ധത്തിലേക്ക് ചേർത്ത് രക്തബന്ധത്തിലേക്ക് ചേർത്ത് പഠിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയുമാണ്. അപ്പോ രക്തം ഹലാലായാൽ ബീജങ്ങൾ ഹലാലാകും, ബീജങ്ങൾ ഹലാലായാൽ അതിലുണ്ടാകുന്ന കുട്ടികളും ഹലാലാകും. 90% അങ്ങനെയാണ്. പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാൻ ആലോചിച്ചു പോണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം ഒരിക്കൽ ഈ അങ്കമാലി പള്ളിയിലുള്ള ബാബ ഉസ്താദ് എന്റെ ഒരു സുഹൃത്താണ്. ഒരിക്കൽ ഞാൻ അദ്ദേഹത്തെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുകയാണ്, ഈ പള്ളി ഇവിടെ ഉണ്ടാവാൻ ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടായി അങ്കമാലിയിൽ പള്ളി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുമ്പോൾ ഞങ്ങൾ ഒരു ദിവസം രണ്ടും കൽപ്പിച്ച് ഇറങ്ങി നേരെ പാണക്കാട് തങ്ങളെ പോയി കണ്ടു. അവിടെ ചെന്ന് തങ്ങളെ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, സ്ഥലം കിട്ടിയിട്ടുണ്ട്, പള്ളി പണിയണം, പൈസയില്ല, ഞങ്ങൾ ദ്വാരം തന്നെ. ഇത് പറഞ്ഞപ്പോ തന്നെ ഉടനെ ഒരു തുണിയെടുത്ത് തലയിലേക്ക് ഇട്ട് അൽ ഫാത്തിഹ വിളിച്ചു. അങ്ങനെ അവിടെ വെച്ച് ദ്വാരം തന്നു. ആ ഒറ്റ ഇറക്കത്തിൽ തന്നെ പള്ളി പണിയാൻ നല്ലൊരു എമൗണ്ട് ആ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ കിട്ടിയ ഒരു വലിയ ഖറാമത്ത്. അങ്ങനെ അവിടെ ഉസ്താദ് അവർക്ക് ഒരിക്കലും എടുത്ത് പറയണ്ടായി ബാബ ഉസ്താദ്. ആലോചിച്ചു നോക്കാൻ, സയ്യിദന്മാരുടെ പരമ്പരയ്ക്കുള്ള പ്രത്യേകതയാണ് അവരെ നാം സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും. അതുകൊണ്ടാ ഞാൻ ആലോചിച്ചു പോണ് മഹാനായ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി കുഞ്ഞിക്കോയ തങ്ങൾ, ഗവ്വലല്ലാഹു ഉംറഹു മഹസ്സിഹതി വൽ ആഫിയ, അല്ലാഹു ആഫിയത്തോട് ദീർഘായുസ് നൽകുമാറാകട്ടെ. തങ്ങൾ അവർ പറയുന്നത്, അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിന്റെ പത്നി മരണപ്പെട്ടു പോയി, അല്ലാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ, അല്ലാഹു ദറജ ഉയർത്തുമാറാകട്ടെ. എന്റെ ബീവി ആ പ്രായത്തിലും സ്വന്തം പത്നിയെ പറ്റി പറയുമ്പോൾ സ്നേഹം കൊണ്ട് ആ വിരഹം കൊണ്ട് കണ്ണിൽ നിന്ന് അദ്ദേഹത്തിന് വെള്ളം വരുമായിരുന്നു. അദ്ദേഹം പറയാ, എന്റെ ബീവി ഒരു അന്യപുരുഷന്റെ ശബ്ദം പോലും കേട്ടിട്ടില്ല, ഒരു അന്യപുരുഷന്റെ ശബ്ദം പോലും കേട്ടിട്ടില്ല, ഒരു അന്യപുരുഷന്റെ ശബ്ദം ബീവി കേട്ടിട്ടില്ല, ഒരു അന്യപുരുഷനും ബീവി ചെവി കൊടുത്തിട്ടില്ല, ഒരു അന്യപുരുഷനും ബീവിയോട് മിണ്ടിയിട്ടുമില്ല. കേൾവിയിൽ പോലും ആ ഹറാമിയത്തിനെ സൂക്ഷിച്ച് ജീവിച്ച മഹതിയായ മഹാനായ ഉള്ളാൽ തങ്ങളുടെ പത്നി, അള്ളാഹു ദറജകൾ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ആ വിശുദ്ധമായ ദാമ്പത്യം, താജുൽ ഉലമ ആരാണ് എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, മുഅ്മിനീങ്ങളായ ആളുകൾക്കൊക്കെ അറിയാം. പണ്ഡിത തറവാട്ടിൽ സയ്യിദ് തറവാട്ടിലെ വലിയ കാരണവർ. അദ്ദേഹത്തിന്റെ പ്രത്യേകത ഈ മഹദിയുടെ പ്രത്യേകത, ഈ സുന്ദര ദാമ്പത്യത്തിലുണ്ടായ മഹത്വായ സൂനമാണ് മഹാനായ തുറാത്തങ്ങൾ സയ്യിദ് ഫസൽ കോയമത്തങ്ങൾ, അള്ളാഹു ആഫിയത്തോടെ ദീർഘായുസ് നൽകുമാറാകട്ടെ. വലിയ കറാമത്തിനുടമയാണ്. മംഗലാപുരത്തെ തുറ എന്ന സ്ഥലത്ത് ആയിരക്കണക്കിന് ആളുകൾ കാണാൻ വരികയാണ്. ഉച്ചക്ക് നിസ്കാരത്തിന് പോകണമെങ്കിൽ ചെരുപ്പടയാളം വെക്കണത്രേ. അങ്ങനെ തുറായിൽ ഒരുപാട് നാൾ സേവനം അനുഷ്ഠിച്ച, ഇപ്പോഴും അവിടെ പോയിക്കൊണ്ടിരിക്കുന്ന സയ്യിദ് ഫസൽ കോയമ്പത്തങ്ങൾ, മഹാനവർകളുടെ ദുആയിൽ നമ്മ എല്ലാവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ പെർഫെക്റ്റ് ബ്ലഡിൽ നിന്നാണ് പെർഫെക്റ്റ് ബ്ലഡ് ഉണ്ടാവുകയുള്ളൂ.
പുണ്യപുരുഷന്മാരിൽ നിന്നാണ് പുണ്യപുരുഷന്മാർ ഉണ്ടാവുകയുള്ളൂ. 90% അങ്ങനെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കഴിക്കുന്ന ഭക്ഷണം ഹലാലാകുന്ന വിഷയത്തിൽ സൂക്ഷ്മത പാലിക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് പാഠമുണ്ട്. എത്രത്തോളം എന്നാൽ, നിങ്ങളുടെ വീടിന്റെ വേലിയോട് ചേർന്ന് നിൽക്കുന്ന സഹോദരിയുടെ വീടിന്റെ പറമ്പിലുള്ള ചെമ്മിപ്പുളിമരം, ഒറ്റപ്പെടുത്തതിന് പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റുന്ന സാധനമാണല്ലോ. മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പെട്ടെന്ന് ഇത് വലിച്ചെടുത്ത് പറിച്ച് അത് കറി വെച്ച് ഭർത്താവിനും കുടുംബത്തിനും കൊടുത്താൽ, അത് ഈ പ്രിയപ്പെട്ട സഹോദരി അവരിത് അറിയുന്നില്ലെങ്കിൽ, അവരുടെ അനുവാദത്തോടെ അല്ലെങ്കിൽ, അതും ഹറാമിൽ പെട്ടു, അതും ഹറാമിൽ പെട്ടു. എത്രയൊക്കെ ബന്ധം നിങ്ങൾ പറഞ്ഞാലും ഒന്നുകിൽ മുൻകൂർ ജാമ്യം വാങ്ങണം, ഞാൻ ഇത് ഇടക്ക് എടുക്കൂട്ടോ എന്ന് ജാമ്യം വാങ്ങിച്ചു നോക്കുക, അതല്ലെങ്കിൽ പോയി പൊരുത്തപ്പെടിച്ചിട്ട് മാത്രം ഞാൻ എടുക്കുകയാണ് കേട്ടോ എന്ന് അനുമതി പറഞ്ഞിട്ട് മാത്രം നിങ്ങൾ അത് എടുക്കാൻ പാടുള്ളൂ എന്ന് പഠിപ്പിക്കുന്ന മതമാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സഹോദരന്റെ വടി അത് ഒരു സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് വെക്കണമെങ്കിൽ പോലും അവനോട് അനുവാദം ചോദിക്കണം എന്ന് പഠിപ്പിക്കുന്ന മതമാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധ ദീനുൽ ഇസ്ലാം. ഈ പ്രിയപ്പെട്ട സഹോദരി ഇപ്പൊ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, മഹസ്സലാം മരുഭൂമിയിൽ മൂക്കറ്റം വെള്ളത്തിലൊക്കെ നിൽക്കുന്ന അവസ്ഥയാണെങ്കിലോ, എന്റെ ഒരു 10 ചെമ്മിപ്പുളി അപ്പുറത്ത് കിടപ്പുണ്ട്, അത് ഇങ്ങോട്ട് മേടിച്ചു വന്നേക്ക് എന്ന് പറഞ്ഞിട്ട് തൽക്കാലം രക്ഷപ്പെടാൻ ശ്രമിക്കും. അവിടെ വെച്ചാണ് 10 ചെമ്മിപ്പുളിയുടെ വില നമ്മൾ അറിയുള്ളൂ. അതുകൊണ്ട് ഹെറാമായ അത് എന്തെങ്കിലും നമ്മുടെ കയ്യിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, അതിപ്പോ ഈ പറഞ്ഞ ചെമ്മിപ്പുളി മാങ്ങയൊന്നും അല്ല, അല്ലാതെയും എന്തെങ്കിലുമൊക്കെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ നാം പൊരുത്തപ്പെടിക്കണം. നമ്മുടെ വിഷയം അടുത്ത് മരണം വരുന്നുണ്ട്. ആ മരണത്തിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഇത് മുഴുവനും പറഞ്ഞ് അവസാനിപ്പിക്കുവാൻ സമയം കിട്ടുമോ എന്ന് എനിക്കറിയില്ല. ചുരുങ്ങിയ സമയത്തുള്ള നസീഹത്ത്, നമ്മുടെ കയ്യിൽ ഹറാമിന്റെ അംശം വരാൻ പാടില്ല, അന്യന്റെ മുതൽ കഴിക്കാൻ പാടില്ല, ഹറാമായത് എന്ന് വ്യക്തമായ സാധനങ്ങൾ ഉള്ളിൽ പോകാൻ പാടില്ല, നജസായ സാധനങ്ങൾ ഉള്ളിൽ പോകാൻ പാടില്ല. അത്രത്തോളം സൂക്ഷ്മത ജീവിതത്തിൽ നിങ്ങൾ വരുത്തണം എന്ന് ഈ പ്രത്യേക വിഷയത്തെ സംബന്ധിച്ച് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ താജുൽ ഉലമയുടെ പത്നി ഒരു അന്യപുരുഷന്റെ ശബ്ദം പോലും കേട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ചെറിയ മാറ്റമെങ്കിലും വരുത്താൻ നമുക്ക് സാധിക്കണം. ചെറിയ മാറ്റമെങ്കിലും, എത്രത്തോളം എന്നാൽ ഏറ്റവും ചുരുങ്ങിയത് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, ഇസ്ലാമിക വേഷവിധാനമെങ്കിലും ജീവിതത്തിൽ വരുത്തുവാൻ ശ്രദ്ധിക്കണം. ഏറ്റവും ചുരുങ്ങിയത്, ഒരുപാട് ഉദാഹരണം ഒന്നും എനിക്ക് നിങ്ങളോട് പറയാനില്ല. പലതരത്തിലുള്ള ഫാഷൻ ഡ്രസ്സുകളൊക്കെ ഇറങ്ങിയിട്ടുള്ള കാലഘട്ടമാണത്. പലതും അറിയാതെ പോലും കണ്ടുപോവാണ്, പെട്ടുപോവാണ് കണ്ടിട്ട്. ഇപ്പോ ചില ചുരിദാറൊക്കെ കണ്ടുകഴിഞ്ഞാൽ ബോട്ടം നോക്കിക്കഴിഞ്ഞാൽ അത് കാലാണോ പാൻ്റാണോ എന്ന് മനസ്സിലാവില്ല. അത്ര ടൈറ്റ് സ്കിന്നിന്റെ കളറിൽ, തൊലിയുടെ കളറിൽ ഇറുകി പിടിച്ച് കിടക്കുന്ന പ്രത്യേക പാൻ്റൊക്കെ ഇട്ട് ഒരു ചുരിദാറൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും നമ്മുടെ സഹോദരിമാർ. വല്ലാത്ത കോലം കാണിച്ചുള്ള നടപ്പാ. പേര് ചോദിക്കുമ്പോൾ കറക്റ്റാണ്, പേര് ചോദിക്കുമ്പോഴാണ്. വിശുദ്ധ ഇസ്ലാം ഓരോ കാര്യത്തിനും അതിൻ്റെതായ നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. വേഷവിധാനത്തിലുണ്ട്, സംസാരത്തിലുണ്ട്, പെരുമാറ്റത്തിലുണ്ട്, ബന്ധങ്ങളിലുണ്ട്, എല്ലാമുണ്ട്. ഇത് വിശുദ്ധ ഇസ്ലാമിന്റെ നിയമമാണ്. ഔറത്ത്, സ്ത്രീ എന്നാൽ സ്ത്രീയുടെ ശരീരം മുഴുവനും ഔറത്താണ്. ഒരു കറുത്ത ലോഹയുടെ ഉള്ളിൽ തന്നെ കയറിയാലേ പറ്റുള്ളൂ എന്നൊന്നും ഇസ്ലാമിന് നിബന്ധനയൊന്നുമില്ല. ധരിക്കുന്ന വസ്ത്രം മാന്യമായിരിക്കണം. ഔറത്തായിക്കൊണ്ട് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന ഭാഗങ്ങൾ മറഞ്ഞിരിക്കണം. സ്വന്തം ശരീരത്തിന്റെ വണ്ണം അന്യപുരുഷനെ കാണിക്കാൻ പാടില്ല. ആ അത്തരത്തിലുള്ള വേഷവിധാനങ്ങൾ മാറി നിൽക്കുകയും വേണം. ഈമാനുള്ള ചെറുപ്പക്കാരുള്ള നാടാണിത്. ഈ പ്രോഗ്രാമിന്റെ കളർഫുൾ നോട്ടീസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ആജ്ജവത്തോടെ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ അവർ തയ്യാറാകുന്നുണ്ടെന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തകർക്ക് ആഫിയത്തോടെ ദീർഘായുസ് നൽകുമാറാകട്ടെ. ഈ ചെറുപ്പക്കാർ ആരെങ്കിലും, എന്റെ പ്രിയപ്പെട്ട സഹോദരി ശ്രദ്ധിക്കൂ, ഈ ചെറുപ്പക്കാരായ പിള്ളേരാരെങ്കിലും പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ അവർ എൽമ് പഠിച്ച് അവരുടെ തർബിയത്തിലായിക്കൊണ്ട് ജീവിച്ചു പോകുമ്പോൾ നടക്കുന്ന വഴിക്ക് ചെറിയ കൗണ്ടറൊക്കെ കയ്യിലുണ്ടാവും, ഈ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി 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 നബിതങ്ങളോടുള്ള ഹുബ് ഇങ്ങനെ കൂടി കൂടി എങ്ങനെയും എത്രയും പെട്ടെന്ന് റൗദയിലേക്ക് എത്തണമെന്ന് മനസ്സ് തപിക്കുന്ന ഹൃദയവുമായി കൊണ്ട് സ്വലാത്തും ചൊല്ലിക്കൊണ്ട് നമ്മുടെ ഏതെങ്കിലും പ്രവർത്തകൻ ഈ വഴിയിലൂടെ നടന്നു പോകുന്നുണ്ടെങ്കിൽ അവന്റെ എതിരെ ഈ കോലവും കാണിച്ച്, ഈ കോലം എന്നല്ല പേക്കോലം എന്നതിന് പറയാം, ഈ പേക്കോലവും കാണിച്ച് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ എതിരെ വന്നാൽ അറിയാതെ എങ്ങാനും അവന്റെ മനസ്സൊന്ന് പതറിയാൽ, ആ ദൗർബല്യം ഈ വിഷയത്തിൽ അവൻ പെട്ടെന്ന് വെച്ചാൽ അറിയാതെ നിന്റെ കോലത്തിലേക്ക് അവനൊന്ന് നോക്കിപ്പോയാൽ അതിൽ പശ്ചാത്തപിച്ചുകൊണ്ട് ആ പള്ളിയിലോട്ട് കയറി െടുത്ത് രണ്ടു റക്കത്ത് നിസ്കരിച്ചിട്ട് അവൻ റബ്ബിനോട് ദുആ ചെയ്യുകയാണ്. ദുആ അറക്കാനായിട്ട് രണ്ട് മെത്തേഡ് ഉണ്ട്. ഒരു മെത്തേഡ് ഇതാണല്ലോ, അതുകൊണ്ടാണ് ദുആ അറക്കുമ്പോ ഇങ്ങനെ പിടിക്കാൻ, ഹൃദയത്തോട് ചേർത്ത് പിടിക്കണം. ഈ കോലം ശരിയല്ല, ഇങ്ങനെ തന്നെ പിടിക്കണം. എന്തുകൊണ്ടാ? ഡിഷ് ആന്റിന പോലും ഉണ്ടാക്കിയിട്ടുള്ളത് ഈ കോലത്തിലാണെങ്കിൽ, ഡിഷ് ആന്റിന പോലും ഉണ്ടാക്കിയിട്ടുള്ളത് ഈ കോലത്തിൽ പരാബോളിക് ആയിട്ടുള്ള ഒരു തേങ്ങ എടുത്ത് പൊട്ടിച്ചാൽ ആ തേങ്ങയുടെ ഒരു വശം പരാബോളിക് ആയിട്ടുള്ള പോലെ ഇതിന് മാക്സിമം റിസപ്ഷൻ ഉണ്ട്, സ്വീകരണ ശേഷി ഉണ്ടെന്ന് ശാസ്ത്രം പഠിപ്പിക്കുമ്പോൾ ദുആ അറക്കേണ്ട രീതി പോലും നബിതങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ദുആ അറക്കാം, അള്ളാഹുവേ അവളുടെ കോലം എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു, റബ്ബേ നീ എനിക്ക് പുറത്തു തരണേ അള്ളാഹ് എന്ന് ദുആയിരുന്നാൽ ഒരു പക്ഷേ അവന് പുറക്കപ്പെട്ട് കൊടുത്തേക്കാം, പുറത്തു കൊടുത്തേക്കാം. ഇതൊരു ആന്റിനയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം,
നേവൽ ബേസിലും നേവിയിലും എയർഫോഴ്സിലും ഒക്കെ പോയി കഴിഞ്ഞാൽ പട്ടാളക്കാരുടെ കയ്യിൽ ഒരു ആന്റിന ഉണ്ട്, അത് ഇങ്ങനെ ഇരിക്കും. അതിങ്ങനെയൊന്നും അല്ല, അത് ഡിഫൻസിന് വേണ്ടി മാത്രം, പ്രതിരോധ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം കൊടുക്കപ്പെട്ടിട്ടുള്ള ആ ആന്റിനയുടെ പവർ നിനക്കറിയാമോ പ്രിയപ്പെട്ട സഹോദരി? അത് ഇതിനേക്കാൾ ശക്തമാ. ഈ ചെറുപ്പക്കാരൻ ചോദിക്കുന്നത്, അള്ളാഹുവേ നീ പുറത്തു തരണേ അള്ളാഹ്, അറിയാതെ ആ കോലത്തിലേക്ക് നോക്കിപ്പോയി, എന്റെ ദൗർബല്യമാണ് നീ പൊറുക്കണേ അള്ളാഹ്, ആ സ്വലാത്തുകളെ നീ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് എത്തിക്കാതെ തടയല്ല റബ്ബേ എന്നവൻ ദുആയിരുന്നാൽ അള്ളാഹു ഒരുപക്ഷെ പുറത്തു കൊടുത്തേക്കാം. പക്ഷേ ഈമാനുള്ള ചെറുപ്പക്കാരനാണെങ്കിൽ ദീനിന്റെ വിഷയത്തിൽ ഇവിടെ നടന്ന് ഈ പന്തൽ കെട്ടാനും മറ്റു പ്രവർത്തനങ്ങൾക്കും നിങ്ങളെ ക്ഷണിക്കാനും വേണ്ടിയൊക്കെ ഓടി നടന്ന് കാലിൽ പൊടി പറ്റിയ ചെറുപ്പക്കാരനാണെങ്കിൽ അവൻ ചിലപ്പോൾ ആധികാരികതയുടെ ശബ്ദത്തിലായിരിക്കും ചോദിക്കുക. അവൻ ചോദിക്കും, അള്ളാഹുവേ നീ അവളെ കൈകാര്യം ചെയ്യണേ അള്ളാഹ് എന്നെങ്ങാനുമാണ് ആ ചെറുപ്പക്കാരൻ അതിശക്തമായ നേവൽ ബേസ് ലാൻഡിനെ പോലെ ഇങ്ങനെ അങ്ങ് ചോദിച്ചാൽ, പ്രിയപ്പെട്ട സഹോദരി എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? ചിന്തിക്കണം. ചോദ്യം പല തരത്തിൽ വരാം. നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നവരാവില്ല ചിലപ്പോൾ മുമ്പിൽ പെടുന്നത്. തീർച്ചയായും ഈമാനുള്ള ചെറുപ്പക്കാരുടെ ചോദ്യത്തിന് റബ്ബ് സുബ്ഹാനഹു വ തആല ആ സെക്കൻഡിലെങ്ങാനും ഉത്തരം കൊടുത്താൽ നീ ചിന്തിക്കണേ പ്രിയപ്പെട്ട സഹോദരി. കഴിഞ്ഞ വളരെ രണ്ടു മാസങ്ങൾക്ക് മുൻപ് എന്റെ കയ്യിൽ പത്രക്കട്ടും കിട്ടി. പ്ലസ് ടു വിദ്യാർത്ഥി, 17 വയസ്സുകാരനായ പ്ലസ് ടു വിദ്യാർത്ഥി, അവന്റെ കയ്യിൽ പോലീസ് പിടിച്ചിരിക്കണവനെ, അവന്റെ കയ്യിലെ പേഴ്സിലുള്ള സാധനം എന്തൊക്കെയാ? ഒരു കുപ്പി ആസിഡും ഒരു പേന കത്തിയും. ഒരു കുപ്പി ആസിഡും കത്തിയും എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ, പ്രേമാഭ്യർത്ഥന നിരസിച്ചതിന് മുഖത്ത് ആസിഡ് ഒഴിച്ച് കുത്തിക്കൊല്ലാൻ ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ വായിച്ചില്ലേ? വളരെ അടുത്ത് ഈ വർഷം രണ്ടു മാസങ്ങൾക്ക് മുൻപ് പത്രത്തിൽ വന്ന സംഭവം, പ്രേമാഭ്യർത്ഥന നിരസിച്ചതിന് കുത്തിക്കൊല്ലാൻ വേണ്ടിയിട്ട് വന്ന വിദ്യാർത്ഥി, 17 വയസ്സുകാരൻ പ്ലസ് ടു വിദ്യാർത്ഥിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ പോലീസുകാരെ പിടിച്ച് അറസ്റ്റ് ചെയ്തപ്പോൾ അതിന്റെ കൂടുതൽ വശങ്ങൾ അറിയണമെങ്കിൽ മറ്റു മാസികളോട് വായിക്കണം. അപ്പോഴറിയണത് ഈ പോലീസുകാർ വെറുതെ രസത്തിന് ചോദിച്ചു, നിനക്ക് അവളെ കുത്തി കൊന്നാ പോരുന്നത്, പിന്നെ ഈ ആസിഡും കൊണ്ട് വന്ന് എന്തിനാ ഈ ആസിഡ് എന്തിനാ കയ്യിൽ വെച്ചത്? ചോദ്യമാണ്. അതിന് ഈ നിഷ്കളങ്കനായ പയ്യൻ, നിഷ്കളങ്കം തന്നെ പറയണം പാവം, ഈ നിഷ്കളങ്കനായ പയ്യൻ അവൻ പറയാ, ഇവളുടെ ഈ മുഖവും കണ്ടുകൊണ്ട് ഇവളെ ഞാൻ കുത്തിക്കൊന്നാൽ ഇവളുടെ സുന്ദരമായ ഈ മുഖം എന്റെ മനസ്സിൽ കിടക്കും, പിന്നെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇവളുടെ മുഖത്തേക്ക് ആസിഡ് ഒഴിച്ച് ആ മുഖം വികൃതമാക്കി, ആ വികൃതമായ മുഖമൊന്ന് കണ്ടിട്ട് എന്റെ പ്രേമാഭ്യർത്ഥന നിരസിച്ചതിനെ അവളെ കുത്തിക്കൊല്ലാൻ വേണ്ടി നടന്നാണ് അത്രേ. അള്ളാഹു നമ്മളെയൊക്കെ പെങ്ങന്മാരെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവസ്ഥ കണ്ടോ? ചില സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോകുമ്പോ കാണാറുണ്ട്, ഓട്ടോറിക്ഷയുടെ പുറകിൽ എഴുതി വെച്ചിട്ടുണ്ടാവും, മോഹിച്ചത് എന്റെ തെറ്റ്, മോഹിപ്പിച്ചതോ ക്വസ്റ്റ്യൻ മാർക്ക്. നമുക്ക് നാട്ടുകാരോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റിയ നല്ല സ്ഥലമാണ് ഓട്ടോറിക്ഷയുടെ ബാക്ക്. വളരെ വ്യക്തമായിട്ട് ചില സ്ഥലത്ത് കാണാം, ഹായ് കുറെ നാളായാലോ കണ്ടിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും. ഇപ്പൊ നേരെ കുറെ ആൾക്കാർ ഇങ്ങനെ കൂടി നിൽക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാലാണ് അത് സദസ്സിന്റെ മര്യാദ. ആളുകൾ കൂടി നിങ്ങൾ സദസ്സിൽ പോയിട്ട് റോഡ് സൈഡിൽ പോയിട്ട് ഇങ്ങനെ ഹോണൊക്കെ നീട്ടി അടിച്ചിട്ട് നേരെ മുമ്പോട്ട് പോകും. പെട്ടെന്ന് തിരിഞ്ഞ് നോക്കുമ്പോ ഹായ് കുറെ നാളായാലോ കണ്ടിട്ട്, ആ അപ്പൊ വിളിക്കേണ്ട സമയമായി എന്ന ധാരണ അവിടെ വരെയും ചെയ്യും എന്ന് പറഞ്ഞാൽ എന്തൊക്കെ പറയാനുണ്ടോ പറയണ കാര്യങ്ങളൊക്കെ എഴുതാൻ പറ്റിയ സ്ഥലമാണത്. പക്ഷേ ഈ ചെറുപ്പക്കാരൻ എഴുതി വെച്ചതിൽ എന്താ തെറ്റെന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ആലോചിച്ച് നോക്കുക. മോഹിച്ചത് എന്റെ തെറ്റ്, മോഹിപ്പിച്ചതോ? ഈ മോഹിപ്പിക്കുന്ന പ്രവണത ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം, വിശുദ്ധ ഇസ്ലാം സ്ത്രീകൾക്ക് അതിന്റേതായിട്ടുള്ള വേഷവിധാനം നൽകിയിട്ടുള്ളത്. ഹിജാബിന്റെ ആയത്തുകൾ ഇറങ്ങിയപ്പോൾ നിർബന്ധമായില്ലേ? മുഖമക്കന മാറിലേക്ക് താത്തിയിടണ്ടേ? നിങ്ങളുടെ കോലം മറ്റുള്ളവരെ കാണിക്കാനുള്ളതാണോ? എങ്കിൽ ആ കോലത്തിൽ തന്നെ നടന്നോ. പക്ഷേ ഈമാനുള്ള ചെറുപ്പക്കാരുടെ മുന്നിൽ നിങ്ങൾ വന്നുപെട്ടു പോകരുത്. ഫലം വളരെ രൂക്ഷമായിരിക്കും, വളരെ പരിതാപകരമായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. മറ്റൊന്നും നസ്വീഹത്തായിട്ട് എനിക്ക് പറയാനില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുക, വേഷവിധാനത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുക. ഇതെല്ലാം ഇന്ന് ലോകത്ത് നടക്കുന്ന സംഭവങ്ങളാണ്. മനുഷ്യന് എത്രത്തോളം ഗുണങ്ങൾ എന്തൊക്കെ കൊണ്ടുണ്ടോ അതൊക്കെ കൊണ്ടാണ് ഏറ്റവും വലിയ അടങ്ങേറുള്ളത്. മൊബൈൽ ഫോൺ കൂടെ ഏറ്റവും വലിയ അടങ്ങേറുണ്ട്. മൊബൈൽ ഫോണിലുള്ള പല അടങ്ങേറുകളും പല ചില സാഹചര്യങ്ങളും നമുക്ക് മനസ്സിലാകും. അടുപ്പ് മാറ്റിയിട്ട് ഗ്യാസ് വന്നപ്പോൾ അതുകൊണ്ട് ഇടങ്ങേറുണ്ട്. ഇലക്ട്രിസിറ്റി ഒരുപാട് വ്യാപകമായിട്ടുണ്ട്, ഗുണങ്ങളുണ്ട്, അതിലും വലിയ ഇടങ്ങേറുണ്ട്. പല തരത്തിലുള്ള അപകടങ്ങൾ നമ്മെ നോക്കിയിരിപ്പുണ്ട്. ഒരാളുടെയും ദുആക്ക് ശാപവാക്കുകൾക്ക് പാത്രീഭൂതരായിക്കൊണ്ട് അനുഭവിക്കുന്ന അവസ്ഥ നമുക്കും നമ്മുടെ കുടുംബത്തിനും ഇല്ലാതിരിക്കട്ടെ. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. രണ്ട് കാര്യങ്ങളെ പ്രിയപ്പെട്ടവരെ സൂക്ഷിച്ചോ, ഹറാമായ ഭക്ഷണം ഉള്ളിൽ പോയാൽ രണ്ട് കാര്യങ്ങളെ സൂക്ഷിച്ചോ. ഒന്ന്, ഡിലേ ഇൻ അക്സെപ്റ്റൻസ് ഓഫ് ദുആക്ക് ഇജാബത്ത് കുറയും, ദുആക്ക് ഇജാബത്ത് കുറയും. ഹറാമായ ഭക്ഷണം ഉള്ളിൽ പോയിക്കൊണ്ട് ആ ഭക്ഷണം കൊണ്ട് ആ ഊർജം കിട്ടിയ രക്തം ശരീരത്തിൽ ഒഴുകിയ ശേഷം ആ ഹറാമായ രക്തം ഒഴുകുന്ന കൈകൾ കൊണ്ട് ഉയർത്തി അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു ഇജാബത്ത് കൊടുക്കുകയില്ല, ദുആക്ക് ഇജാബത്ത് ഉണ്ടാവുകയില്ല. എന്ന് ചോദിച്ചാൽ ഇപ്പൊ 3 കൊല്ലം കഴിയുമ്പോൾ കിട്ടുള്ളൂ. ദുആയുടെ ഇജാബത്ത് കുറയുന്നു. 2, ഓഫ്സ്പ്രിംഗ്സ് ബിക്കം യൂസ്ലെസ് ടു പാരന്റ്സ്. നമ്മുടെ മക്കൾ നമുക്ക് ഗുണം ചെയ്യില്ല, നമ്മുടെ മക്കൾ നമുക്ക് ഗുണം ചെയ്യില്ല. ഹറാമായ ഭക്ഷണം കഴിച്ച് ശീലിക്കാൻ പാടില്ല. പക്ഷെ ആശയ്ക്ക് വകമുണ്ട്, തീർച്ചയായും നമുക്ക് പ്രതീക്ഷ കളയേണ്ട ആവശ്യമില്ല. വിശുദ്ധ ദീനുൽ ഇസ്ലാം ആശ കൊടുക്കുന്ന ഒരു മതമാണല്ലോ.
നിങ്ങളുടെ പാപങ്ങൾ മുഴുവനും കരിച്ചു കളഞ്ഞ് രക്തത്തെ മുഴുവനും ശുദ്ധീകരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദത്തം നൽകിയിട്ടുള്ള വിശുദ്ധ റമദാൻ, പേരുകൊണ്ട് പോലും കരിക്കപ്പെടുന്ന മാസം നമ്മിലേക്ക് അടുത്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമദാനിലേക്ക് നമ്മെ എല്ലാവരെയും എത്തിക്കുമാറാകട്ടെ. ആ വിശുദ്ധ റമദാനിന് എന്റെ ഒരു നസീഹത്താണ്, പ്രമാണത്തിന്റെ പിൻബലുണ്ടോന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാം. നോമ്പ് നോക്കാൻ നീയത്താക്കുമ്പോ ഒരു നീയത്തൂടി മനസ്സിൽ വെച്ചോ, അള്ളാഹുവേ ഹറാമായത് എന്തെങ്കിലും എന്റെ വയറ്റിൽ അറിയാതെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, അത് രക്തത്തിൽ ലയിച്ചിട്ടുണ്ടെങ്കിൽ, അതുവഴി എനിക്ക് മക്കളുണ്ടായിട്ടുണ്ടെങ്കിൽ, റബ്ബേ എന്റെ ഈ റമദാൻ നോമ്പിന്റെ ബറക്കത്ത് കൊണ്ട് നീ ആ പാപങ്ങളെ കൂടി, ആ ഹറാമിന്റെ അംശത്തെ കൂടി നീ കരിച്ചു കളയണേ അള്ളാഹ് എന്നുകൂടി ഒരു ചിന്ത മനസ്സിൽ വന്നാൽ, ഏത് സെക്കൻഡിൽ അള്ളാഹു നമ്മുടെ ശരീരത്തിലെ ഹറാമിന്റെ അംശങ്ങളെ ഇല്ലാണ്ടാക്കിക്കൊണ്ട് 100% ഹലാലായ രക്തമായ മനുഷ്യനാക്കി നമ്മെ മാറ്റുന്നോ, അതേ സെക്കൻഡിൽ തന്നെ നമ്മുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും, നമ്മുടെ രക്തത്തിൽ നിന്നും ജനിച്ച നമ്മുടെ മക്കളെ എല്ലാവരെയും അള്ളാഹു സ്വാലിഹീങ്ങൾ പെടുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആശയ്ക്ക് വക ഉള്ള ഒരു മതം കൂടിയാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ശവ്വാൽ മാസം വിവാഹത്തിന് ഏറ്റവും പറ്റിയ മാസമായിക്കൊണ്ട് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ശാരീരികമായും മാനസികമായും അതല്ലെങ്കിൽ ഭൗതികമായും ആധ്യാത്മികമായും ഉന്നതി കൈവരിക്കുന്ന ഒരു മാസമാണ് റമദാൻ മാസം. റമദാനിന്റെ ശാരീരികമായി ഒരുപാട് ഗുണങ്ങൾ മനുഷ്യന് കിട്ടുന്നുണ്ട്. നോമ്പ് നോക്കുന്നത് കൊണ്ട് ഒരുപാട് ശാരീരിക ഗുണങ്ങളുണ്ട്, അത് അക്കമിട്ട് എണ്ണി എണ്ണി പറയാൻ സാധിക്കും. അത് നോമ്പിന്റെ ആരോഗ്യ രഹസ്യങ്ങൾ എന്ന പേരിൽ വേറൊരു സെക്ഷനാ, ചുരുങ്ങിയ ഒരു 4 മണിക്കൂറെങ്കിലും ഉണ്ടെങ്കിൽ അത് തീരുള്ളൂ. ആ സെക്ഷനിൽ വളരെ വിശദമായിട്ട് അത് പറയുന്നുണ്ട്. അല്ലാഹു തൗഫീഖ് നൽകിയാൽ നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ ശാരീരികമായ ഗുണത്തോടൊപ്പം തന്നെ വിശുദ്ധ റമദാനിൽ നിന്നും ആത്മീയമായ ഉണർവും കൂടി മനുഷ്യന് കിട്ടുന്ന, ശരീരത്തെയും റൂഹിനെയും ഒരുപോലെ ശുദ്ധീകരിക്കപ്പെടുന്ന വിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ളത് വിശുദ്ധമായ ശവ്വാൽ മാസമാണ്. ആ ശവ്വാൽ മാസത്തിന് വിവാഹത്തിന് വേണ്ടിയിട്ട് ആ ശവ്വാൽ മാസത്തെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അല്ലാഹുവിന്റെ ഹബീബ് സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ ആ ബന്ധത്തിൽ ഉണ്ടാകുന്ന കുട്ടികളും സ്വാലിഹീങ്ങളായി മാറും, വലിയ വലിയ പദവികളിലേക്ക് ഉയരാൻ കാരണമാകുന്നവരാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച ദിവസം നിക്കാഹിന് ഏറ്റവും സുന്നത്താക്കപ്പെട്ടിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസം നിക്കാഹിന് പ്രത്യേക സുന്നത്താണ്. നമ്മുടെ സമുദായത്തിൽ നിന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ചില പ്രത്യേക ശീലങ്ങളാണ്. എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെങ്കിലും മനസ്സിൽ ഉറപ്പിക്കുക, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ ആരൊക്കെ വിവാഹം കഴിച്ചിട്ടുണ്ടോ അതെല്ലാം വെള്ളിയാഴ്ചയായിരുന്നു. ആ വെള്ളിയാഴ്ച ദിവസം നിക്കാഹിന് ഏറ്റവും പറ്റിയ ദിവസമാണ്. ഇൻഷാ അള്ളാഹ് ഞാൻ നിക്കാഹ് കഴിക്കുകയാണെങ്കിൽ അത് വെള്ളിയാഴ്ചയായിരിക്കും എന്ന് ഉറപ്പിച്ചങ്ങ് വിശ്വസിക്കുകയും ഉറക്കെ അങ്ങ് പറയുകയും ചെയ്യാൻ തന്റെ ഇടമുള്ള ചെറുപ്പക്കാർ ഈ ലോകത്തുണ്ടാ ഈ നാട്ടിലുണ്ടാവണം. അങ്ങനെയുള്ള മാതാപിതാക്കളും ഈ നാട്ടിലുണ്ടാവണം. പരസ്പരമായ സഹകരണത്തോടെ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം. ഒരു 10 or 25 ആൾക്കാരെ വിളിച്ചുകൊണ്ടുപോയിട്ട് പെണ്ണിന്റെ വീട്ടിൽ അവരുടെ പള്ളിയിൽ ഒരു നിക്കാഹ് വെള്ളിയാഴ്ച നടത്താൻ എന്തത്ര ചെലവുള്ളത്? ഒരുപാട് ആളുകളൊന്നും വേണ്ട. പിന്നെ ഞായറാഴ്ച കല്യാണം നടത്തിക്കോ, മെഹർ കൊടുക്കേ, പിടിച്ചിറക്കേ, വലിച്ചു കൊണ്ടുപോവേ, എന്താവശ്യം ചെയ്തോ. നിക്കാഹിന് ശേഷം ശനിയാഴ്ച നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണത്തിന് വലിയ വറക്കത്തുണ്ട്. ചില പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ വലിയമ്മയുടെ കൂലി ഇവിടെ കിട്ടുന്നു ഉണ്ട്. ചില അഭിപ്രായത്തിൽ അല്ലേ, വലിയമ്മയുടെ കൂലി മതിപ്പെടുത്താം നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട്. അവിടെയും ആ കൊടുക്കുന്ന ഓരോ അരിമണിയും നിങ്ങൾക്ക് നേട്ടങ്ങളായി മാറുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നിക്കാഹിന് വെള്ളിയാഴ്ച തിരഞ്ഞെടുക്കുക. എന്റെ ഒരു സുന്നത്ത് ആഹിറ സമാനിൽ എന്റെ ഒരു സുന്നത്തിനെ ജീവിപ്പിക്കുന്നവന് 100 ശുഹദാക്കളുടെ കൂലിയുണ്ട്. സയ്യിദനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാതായി കൊണ്ടിരിക്കുന്ന സുന്നത്താണത്. അതിനെ ജീവിപ്പിക്കുവാൻ ഹയാത്താക്കുവാൻ പ്രിയപ്പെട്ടവർ മുൻപോട്ട് വരണമെന്ന് കൂടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ നസീഹത്താക്കുകയാണ്. നിങ്ങൾ കാണേണ്ട സംഭവങ്ങൾ, ഒരു ഗർഭാശയത്തിലുള്ള ഒരു കുട്ടിയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ. ഇനി കാണാൻ പോകുന്നത് ഒരു യൂട്രസിൽ ഒരു ഗർഭാശയത്തിലുള്ള ഒരു കുട്ടിയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ നിങ്ങൾക്കിവിടെ കാണാം, മനസ്സിലാക്കാം. അതിനുശേഷം ഇൻഷാഅള്ളാ എങ്ങനെയാണ് ഒരു കുട്ടി ഒരു ഡെലിവറി നടക്കുമ്പോൾ ഒരു മാതാവിന്റെ വിഷമങ്ങൾ എന്തൊക്കെയാണ്, ഒരു പ്രസവം നടക്കുമ്പോൾ ഒരു മാതാവിന്റെ ബുദ്ധിമുട്ട് എന്തൊക്കെയാണ്, മാതാക്കൾക്ക് അള്ളാഹു പ്രത്യേക സ്ഥാനം കൊടുത്തിട്ടുള്ള എന്തുകൊണ്ടാ, ആ വിഷയത്തെ പറ്റി കൂടി ഇൻഷാഅള്ളാ നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങൾ ഈ ചിത്രങ്ങൾ ഒന്ന് കാണുക. اقرأ باسم ربك الذي خلق خلق الإنسان من علق اقرأ وربك الأكرم الذي علم بالقلم علم الإنسان ما لم يعلم كلا عبدا إذا صلى أرأيت إن كان على الهدى أو أمر بالتقوى أرأيت إن كذب
صلى ألم يعلم بأن الله يرى كلا لئن لم ينته لنسفعا بالناصية ناصية كاذبة خاطئة فليدع ناديه سندع الزبانية كلا لا تطعه واسجد واقترب. ഇപ്പൊ നിങ്ങൾ കണ്ടു കഴിഞ്ഞത് ഒരു മാതാവിന്റെ ഗർഭാശയത്തിലുള്ള ഒരു കുട്ടിയുടെ വളർച്ചയുടെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളുടെ ദൃശ്യങ്ങളാണ്. ഇത് ഒറിജിനൽ ചിത്രങ്ങൾ തന്നെയാണ്. ഗർഭാശയത്തിനുള്ളിൽ കുട്ടി കിടക്കുന്ന രംഗവും വളർച്ച കഴിഞ്ഞ് പൂർണ്ണ വളർച്ചയെത്തി അതൊരു സാഹസികമായ ഒരു ലോകത്തു നിന്ന് മറ്റൊരു ലോകത്തേക്കുള്ള വേദനാജനകമായ യാത്രയുടെ തുമ്പത്താണ്. അങ്ങനെയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇനി അതെങ്ങനെയാണ് ആ കുട്ടി പുറത്തു വരുന്നതെന്ന് ഒരു അനിമേഷൻ ചിത്രം അത് നമുക്ക് വ്യക്തമായിട്ട് കാണാം. നിങ്ങൾ ഇത് കാണുന്നതിന് മുൻപ് മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട വസ്തുതകളുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, പ്രത്യേകിച്ചും കുടുംബത്തെ കൊണ്ടുവരാതെ വന്നിട്ടുള്ള സഹോദരന്മാരും പിതാക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർ വീട്ടിൽ പോയിട്ടും നസ്വീഹത്ത് ചെയ്യേണ്ട വസ്തുതകൾ, ഗർഭാശയത്തിൽ കിടക്കുന്ന ഒരു കുട്ടി, അതൊരു മനുഷ്യക്കുട്ടിയാണെങ്കിൽ, അതായത് ഒരു മനുഷ്യന്റെ ഗർഭാശയത്തിൽ കിടക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ പ്രത്യേകത, ജനിക്കപ്പെടുന്നതിന് 16 ആഴ്ചകൾക്ക് മുൻപേ ഈ കുട്ടിക്ക് കേൾവി ശക്തി നൽകപ്പെടുന്നുണ്ട്. ജനിക്കപ്പെടുന്നതിന് 16 ആഴ്ചകൾക്ക് മുൻപ്, അതായത് ഏതാണ്ട് 4 മാസം മുൻപ്, അതായത് ഒരു സ്ത്രീ ഗർഭവതിയായാൽ 5ാമത്തെ മാസം മുതൽ അവളുടെ ഉദരത്തിൽ കിടക്കുന്ന കുട്ടിക്ക് ചുറ്റുപാടുമുള്ള ശബ്ദങ്ങൾ കേൾക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, മനസ്സിലാക്കണം, ഇത് ശാസ്ത്രം കൂടി വകവെച്ചു കൊടുത്തിട്ടുള്ള സംഭവമാണ്. ഇത് മറ്റേതൊരു മൃഗമാണെങ്കിലും മറ്റേതൊരു ജീവിയാണെങ്കിലും ജനിച്ചു കഴിഞ്ഞാൽ 15 ദിവസങ്ങൾക്കുള്ളിലെ കേൾവി ശക്തി കിട്ടുകയുള്ളൂ. മനുഷ്യന് ജനിക്കുന്നതിന് മുൻപേ കേൾവി ശക്തി അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ചുറ്റും നടക്കുന്ന അഭ്യാസങ്ങളും കോലാഹലങ്ങളും ഒക്കെ നിങ്ങളുടെ കുട്ടികൾക്ക് കേൾക്കാൻ സാധിക്കും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അത് കേൾക്കും. അതിന്റെ വ്യാഖ്യാനങ്ങൾ, ഇന്റർപ്രിട്ടേഷൻ, അതല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കൽ എന്ന പ്രോസസ് നടക്കുന്നത് പിന്നീടാണ്. ഈ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ ചെവിയിൽ കിടക്കും. എന്തിനേറെ പറയുന്നു, നിങ്ങളുടെ കൊച്ചുകുട്ടി രാത്രി കിടന്ന് കരയുമ്പോൾ അതിനെ എടുത്ത് തോളത്തിട്ട് ഒരു രാരാരോ രാരീരോ പാട്ടൊന്നു പാടി മൂളി കൊടുത്താൽ മതി, ആ കുട്ടി ഉറങ്ങും. എന്തുകൊണ്ടാ? ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നു, ഈ കുട്ടിയുടെ തലച്ചോറിലൂടെ കടന്നു വരുന്ന ഈ രാരാരോ രാരീരോ ഒക്കെ പാടുമ്പോൾ, മൂളിപ്പാട്ട് പാടുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേക വൈബ്രേഷനുകൾ, ആ കുട്ടിക്ക് പണ്ടേ ശീലമുള്ള വൈബ്രേഷൻ ആയതുകൊണ്ട് അതിനോട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് ആ കുട്ടി കിടക്കുകയാണ്. എങ്ങനെയെന്നാൽ ഈ കുട്ടി ഗർഭാവസ്ഥയിൽ കിടക്കുമ്പോൾ അതിന്റെ പ്രത്യേക അരക്കുള്ളിലുള്ള വെള്ളം അനങ്ങുമ്പോഴുള്ള ഓളം പോലും ഈ കുട്ടിക്ക് ഇതിനോട് സാദൃശ്യമുള്ള താരാട്ടുപാട്ടായി മനസ്സിലാക്കി അത് കേട്ടുകൊണ്ടാണ് ബാക്കി വരുന്ന 4 മാസത്തോളം ആ കുട്ടി അവിടെ ജീവിക്കുന്നത്. ഈ പാട്ടിനോട് തുല്യതയിൽ വരുന്ന പ്രത്യേക വൈബ്രേഷനുകൾ, പ്രത്യേക സൗണ്ട് വേവുകൾ, ഇത് ഈ കുട്ടിക്ക് കിട്ടുമ്പോൾ പഴയ കാര്യം ഓർമ്മ വരികയും പഴയ അവസ്ഥയിലേക്ക് മാറുകയും അത് ഉറങ്ങുകയും ചെയ്യും എന്നുള്ളതാണ് ശാസ്ത്രം അംഗീകരിക്കുന്ന വസ്തുത. അപ്പോ നമ്മുടെ കുട്ടികൾ ഇപ്പോ കാണിച്ചു കൂട്ടുന്ന പല കാര്യങ്ങളും നാം കേട്ടിട്ടുള്ള, നാം കേൾപ്പിച്ചിട്ടുള്ള പല കാര്യങ്ങളുടെയും പ്രതിധ്വനികളാണെന്ന് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം. അതുകൊണ്ട് ഗർഭവതികളായവർ റീബത്തും നമീമത്തും പറയാൻ സദസ്സിൽ പോയി ഇരിക്കാൻ പാടില്ല. അവർ അനാവശ്യമൊന്നും പറയാൻ പാടില്ല. മറിച്ച് ഈ കുട്ടിയുടെ മനസ്സിലേക്ക് അവന്റെ തലച്ചോറ് വികസിക്കുന്ന, വളരുന്ന ആ പ്രായത്തിൽ അവന്റെ തലച്ചോറിൽ അലയടികളായി മാറേണ്ടത് അല്ലാഹുവിന്റെ ഹബീബിന്റെ നല്ല വചനങ്ങളാണ്. മൗലിദിന്റെ പാരായണങ്ങൾ, ബുർദയുടെ ഈരടികൾ, അത് പല ട്യൂണിൽ ഇപ്പോൾ ലഭ്യമാണ്. ഇതെല്ലാം കേൾപ്പിക്കുക, എബിതങ്ങളോട് ഹുബ് മനസ്സിൽ ഉണ്ടാവുക, കുട്ടിയിലേക്കും അത് ലയിക്കും. എന്തിനേറെ, നിങ്ങളുടെ മനോവികാരങ്ങൾ പോലും നിങ്ങളുടെ കുട്ടിയുടെ, ഗർഭസ്ഥ ശിശുയുടെ മനോവികാരങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ടാണ് ഇത് ഉണ്ടാകുന്നതെന്നാണ് ശാസ്ത്രം അംഗീകരിക്കുന്നത്. അതുകൊണ്ട് ഗർഭാവസ്ഥയിൽ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു തീർക്കാൻ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ നല്ല ബുർദയുടെ ഈരടികളൊക്കെ കേൾക്കാൻ ശ്രദ്ധിക്കണം. നല്ല നല്ല കാര്യങ്ങൾ മാത്രം, നല്ല നല്ല കാര്യങ്ങളിൽ മാത്രം ഏർപ്പെടണം. അതോടൊപ്പം ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഭർത്താക്കന്മാരുടെയും കുടുംബത്തിന്റെയും ബാധ്യതയാണ്. അനാവശ്യമായി ചൂടാവാനും ദേഷ്യപ്പെടാനൊന്നും പാടില്ല. അക്കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം എന്നുകൂടി ഈ വിഷയത്തെ സംബന്ധിച്ച് ഞാൻ നസീഹത്താക്കുന്നു. നമുക്ക് ഒരു ഡെലിവറി നടക്കുന്ന രംഗത്തേക്ക് ഇപ്പോൾ കടക്കാം. ഇത് കണ്ടിട്ട് ആരും പേടിക്കാനൊന്നും വേണ്ട, ഒറിജിനൽ ഒന്നും അല്ല, വെറുതെ ഒരു അനിമേഷൻ ചിത്രം മാത്രമാണ്. എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് കാണാൻ വേണ്ടി മാത്രം. ഒരു സ്ത്രീ പ്രസവത്തോട് അടുക്കുമ്പോൾ ആ പ്രസവം എന്ന കവാടമാണ് ആ കുട്ടിയുടെ ഇഹലോകമാകുന്ന ഗർഭാശയത്തിൽ നിന്നും
അവന്റെ പരലോകമാകുന്ന നമ്മുടെ ഭൂമിയിലേക്കുള്ള കവാടം എന്ന് നാം പറഞ്ഞു. പ്രസവം എന്ന കവാടം, ജനനം എന്ന കവാടം. ഈ ജനനം എന്ന കവാടത്തിൽ എത്തുമ്പോൾ ഒരു പ്രത്യേക ബുദ്ധിമുട്ടിലൂടെയാണ് കുട്ടിയും മാതാവും കടന്നു വരുന്നത്. നിർണായകമായ ദിവസ സമയങ്ങളാണ് കുട്ടിക്കും മാതാവിനും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഡെലിവറി ക്ലിയർ ആവാതെ വരുമ്പോൾ എമർജൻസി ആയിട്ട് സിസേറിയൻ സർജറിക്കൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഒന്നും പറയാൻ പറ്റില്ല എങ്ങനെയാവും എന്നുള്ള കാര്യം. അതുകൊണ്ട് നിർണായകമായ ഘട്ടങ്ങളിലൂടെയാണ് ആ മാതാവും കുട്ടിയും കടന്നു വരുന്നത്. ശാസ്ത്രം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു പ്രിയപ്പെട്ടവരെ, ലോകത്തേക്ക് വെച്ച് ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് അത് പ്രസവ വേദനയാണ്. ശാസ്ത്രം എന്ന് പറയുന്നത് ലോകത്തേക്ക് വെച്ചൊരു വ്യക്തി അനുഭവിക്കുന്ന വേദനയിൽപ്പെട്ട ഏറ്റവും വലിയ വേദന അത് പ്രസവ വേദനയാണ്. ആ വേദനയുടെ ആവേഗങ്ങളുടെ അളവെടുത്ത് അതിന് യൂണിറ്റ് ഉണ്ടാക്കി അതുപോലും ശാസ്ത്രം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ 20 എല്ലുകൾ ഒരേ സമയം ഒടിയുമ്പോൾ അവൻ അനുഭവിക്കുന്ന വേദനയാണ് പ്രസവത്തിന്റെ സമയത്ത് ഒരു സ്ത്രീക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ 20 എല്ലുകൾ ഒരേ സമയം ഒടിയുമ്പോൾ അവൻ അനുഭവിക്കുന്ന വേദനയാണ് പ്രസവത്തിന്റെ സമയത്ത് ഒരു സ്ത്രീ അനുഭവിക്കുന്നതെന്നാണ് ശാസ്ത്രം കണക്കൂട്ടുന്നത്. വേദനയുടെ യൂണിറ്റ് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. യൂണിറ്റ് വേദന എടുത്താൽ ഒരു ടീച്ചർ കുട്ടിയെ അടിച്ചാൽ വേദന എടുത്തു എടുത്തു എന്തോരം വേദന എടുത്തു അളവ് പറയാൻ പറ്റും. ആ അളവിനെ പോലും കണക്കാക്കുന്ന തരത്തിൽ ശാസ്ത്രം ഉയർന്നിട്ടുണ്ട്. വേദനയുടെ ആവേഗങ്ങളെ അളക്കുവാൻ പോലും ശാസ്ത്രം വികസിച്ചു കഴിഞ്ഞ കാലഘട്ടത്തിൽ പഠിപ്പിക്കുന്നു. 20 എല്ലുകൾ ഒടിയുന്ന വേദന സഹിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട മാതാക്കൾ നമ്മെ പ്രസവിച്ചത്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മാതാവിന് പ്രത്യേക പദവി കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം. ആദ്യം 10 മാസത്തോളം ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട് അവർ നമ്മെ ഗർഭം ധരിക്കുകയാണ്, ഗർഭം ചുമക്കുകയാണ്. 20 എല്ലുകൾ ഒടിയുമ്പോൾ ഒരു മനുഷ്യൻ അനുഭവിക്കേണ്ട വേദന സഹിച്ചുകൊണ്ട് പ്രസവിക്കുന്നു. പിന്നീട് 2 വർഷക്കാലം ബുദ്ധിമുട്ടേറെ സഹിച്ചുകൊണ്ട് മുലയൂട്ടി വളർത്തുന്നു. ഈ 3 പ്രത്യേകതകൾ മാതാവിന് മാത്രമുള്ളത് കൊണ്ടാണ് മാതാവിന് പിതാവിനേക്കാൾ സ്ഥാനം ദീൻ വകവെച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉമ്മയുടെ ആദ്യത്തെ വിളിക്ക് തന്നെ ഉത്തരം കൊടുക്കണം എന്നാണ് വിശുദ്ധ ദീൻ പഠിപ്പിക്കുന്നത്. ഉമ്മ വിളിച്ചാൽ ആദ്യത്തെ വിളിക്ക് ഉത്തരം കൊടുക്കണം. പിതാവിന്റെ 4-ാമത്തെ വിളിക്ക് ഉത്തരം കൊടുത്താലും വിരോധമില്ല, തെറ്റില്ല. ഉമ്മയുടെ 1-ാമത്തെ വിളിക്ക് ഉത്തരം കൊടുക്കണം. 1-ാമത്തെ ഉമ്മയുടെ വിളിക്ക് ഉത്തരം കൊടുക്കണം എന്ന് പറയാനുള്ള കാരണം പിതാവിനില്ലാത്ത 3 പ്രത്യേകതകൾ ഉമ്മക്കുള്ളത് കൊണ്ടാണ്. ആ 1 വിളിക്ക് പുറത്തോട്ട് മാറിക്കഴിഞ്ഞാൽ ആ പ്രത്യേകത ഇല്ലാതാക്കുന്ന തരത്തിൽ നാം പെട്ടുപോകും, അതിനെ അംഗീകരിക്കാത്ത അവസ്ഥയിൽ പെട്ടുപോകും. അല്ലാഹു കാത്തിരിക്കു പറയട്ടെ. എന്തിനേറെ പറയുന്നു, നിങ്ങൾ സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടിയിരിക്കുന്ന അവസരമാണെങ്കിലും ഉമ്മ വിളിച്ചാൽ ആ സുന്നത്ത് നിസ്കാരത്തിൽ നിന്ന് കൈ കെട്ടടിച്ചിട്ട് ഉമ്മയുടെ വിളിക്ക് ഉത്തരം കൊടുക്കണം എന്ന് പഠിപ്പിക്കുന്ന മതമാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധ ദീനുൽ ഇസ്ലാം. ആ വേദന സഹിച്ച മാതാവിന് ദീൻ കൊടുത്ത വലിയ പദവിയാണത്. അത് നാം അംഗീകരിക്കണം, പ്രവർത്തിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കുകയും വേണ്ട വിധത്തിൽ ബഹുമാനിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ ഡെലിവറിയുടെ രംഗം നിങ്ങൾക്ക് ഇവിടെ കാണാം. അവിടെ കുറച്ച് യൂട്രസ് ഇങ്ങനെ വലുതായി വരുമ്പോൾ ആ കുട്ടി പുറത്തേക്ക് അതിന്റെ തല താഴോട്ട് വരുമ്പോൾ അതിങ്ങനെ വലുതാകുന്ന രംഗം മുതൽ അതികഠിനമായ വേദനയിലാണ് ആ സ്ത്രീ ഉള്ളത്, ഒരു സംശയവുമില്ല. അത് ശാസ്ത്രവും അംഗീകരിച്ചിട്ടുണ്ട്. നമുക്ക് പലരും ആ വിഷയങ്ങൾ അനുഭവിച്ചതും നേരിട്ട് കണ്ടത് കേട്ടതും ഒക്കെ ഉള്ള ആളുകളായതുകൊണ്ട് കൂടുതൽ അതിനെപ്പറ്റി ആലങ്കാരികമായി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്ക് ആ ചിത്രത്തിലേക്ക് വീഡിയോ ക്ലിപ്പിംഗിലേക്ക് കടക്കാം. അപ്പൊ അനുഭവിച്ചിട്ടുള്ളവർക്ക് അതിന്റെ വേദന വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ അത്രത്തോളം വേദന സഹിച്ചുകൊണ്ടാണ് നമ്മുടെ മാതാക്കൾ നമുക്ക് ജന്മം നൽകിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് അവരെ ബഹുമാനിക്കലും സ്നേഹിക്കലും നിർബന്ധമാണ് എന്നിവരെ മതം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ആ വേദനയുടെ ആവേഗത്തെ ശാസ്ത്രം അളന്നിട്ടുണ്ടെങ്കിൽ മാതാവിനെ സ്നേഹിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ പറ്റി കൂടുതൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല. പണ്ടൊക്കെ മോർണിംഗ് സിക്നസ് ഒക്കെ രാവിലെയാണ്, രാവിലെ നീക്കുമ്പോ ശ്രദ്ധിക്കാൻ പറയലും ബുദ്ധിമുട്ടൊക്കെയാണ്. ഇപ്പൊ വൈകുന്നേരങ്ങളിലേക്ക് സ്ത്രീകൾക്ക് മാറിയിട്ടുണ്ട്.
കാലാവസ്ഥയുടെ മാറ്റമാണോ അല്ലാഹു അഅലം. വൈകുന്നേരമാണ് ഇപ്പോ മോർണിംഗ് സിക്നസ്സും ഛർദ്ദിക്കലൊക്കെ ഉള്ളത്. പണ്ട് അതുകൊണ്ട് തന്നെ പേര് മോർണിംഗ് സിക്നസ് എന്നാണ്, പ്രഭാതത്തിൽ ബുദ്ധിമുട്ടുന്ന പേരുണ്ടായിരുന്നത്. അങ്ങനെ മോർണിംഗ് സിക്നസ് 3 മാസം അനുഭവിച്ച് അത് ചിലർക്ക് അവസാനം വരെ മോർണിംഗ് സിക്നസ് ആയിരിക്കും, ഏത് പ്രസവം വരെ അത്രയും ബുദ്ധിമുട്ട് സഹിച്ച് എരിച്ചിലും ഗ്യാസും നെഞ്ചുവേദനയും വയറുവേദനയും ഒക്കെ ആയിട്ട് ചരിഞ്ഞും തിരിഞ്ഞൊക്കെ കിടന്ന് ചരിഞ്ഞു കിടന്ന പിന്നെ നേരം പെടുത്ത എഴുന്നേക്കുമ്പോ ഈ സൈഡ് തന്നെ അനങ്ങൂല മരവിച്ചിരിക്കും. അങ്ങനെ ആ ബുദ്ധിമുട്ട് ആ ദിവസം നടുവേദന 10 മാസത്തോളം എത്രത്തോളം കഷ്ടപ്പെട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട മാതാക്കൾ നമ്മെ ഗർഭം ധരിച്ച് ഗർഭം ചുമന്നത് എന്ന് നാം മനസ്സിലാക്കണം. ഇത്രത്തോളം വേദന സഹിച്ചുകൊണ്ട് അവിടെ നമുക്ക് ജന്മം നൽകി. അതിനുശേഷം 2 വർഷക്കാലം രാത്രിയും പകലുമില്ലാതെ കരയുന്ന കൊച്ചു കുഞ്ഞിന് വെളുപ്പിന് 2 മണി 4 മണിക്ക് ഉണ്ടോ, അത് വിശക്കുമ്പോ കരയും, കരയുമ്പോ പിന്നെ കൊച്ചിന് പാല് കൊടുക്കും. അങ്ങനെ ഉറക്കം പോലും ഒഴിച്ചുകൊണ്ട് നമ്മുടെ മാതാക്കൾ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടു. ആ 3 കാരണങ്ങൾ കൊണ്ട് വിശുദ്ധ ദീൻ മാതാവിന് 3 പ്രത്യേക സ്ഥാനം നൽകിയിട്ടുണ്ട്. മാത്രമല്ല വിശുദ്ധ ദീനുൽ ഇസ്ലാം ഓരോ കാര്യത്തിനും ഓരോ മസലകൾ മനുഷ്യനെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ശാസ്ത്രം വളരെ വ്യക്തമായി തെളിയിച്ചിട്ടുമുണ്ട്. സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്, കൊച്ചുകുട്ടി കരയുമ്പോൾ സ്വാഭാവികമായി എന്തുകൊണ്ട് കരയുന്നു എന്നുള്ളത് കണ്ടെത്താൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ കരച്ചിൽ ഒരുപാട് ആയി കഴിയുമ്പോഴായിരിക്കും നമ്മൾ ഏതെങ്കിലും ഡോക്ടറെ വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അപ്പൊ ഈ കൊച്ചുകുട്ടികളുടെ പ്രത്യേകത, ഈ കരയുമ്പോൾ എവിടെയെങ്കിലും പ്രത്യേകിച്ച് വേദന ഉണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് കൈകൊണ്ടുപോകും. അങ്ങനെ കൈ കൊണ്ടുപോയിട്ടാണ് കൊച്ചു കരയുക. അപ്പോഴാണ് മനസ്സിലാവുക ഇന്നതാണ് സംഭവം, ഇന്ന സ്ഥലത്താണ് വേദന. വയറുവേദന ആണെങ്കിൽ വയറ്റിൽ കൈയുണ്ടാവും, ചെവിവേദന ആണെങ്കിൽ ചെവിയിൽ കൈയുണ്ടാവും. ഇതിങ്ങനെ മിക്കവാറും സംഭവിക്കാറുണ്ട്. എങ്ങനെയെന്നാൽ ദീൻ പഠിപ്പിക്കുന്നുണ്ട് കുട്ടികൾക്ക് മുല കൊടുക്കുമ്പോൾ നിങ്ങൾ ഇരുന്നുകൊണ്ട് മുല കൊടുക്കണം. വളരെ വ്യക്തമായിട്ട് ദീൻ പഠിപ്പിക്കുന്നുണ്ട്. കുട്ടികൾക്ക് പാല് കൊടുക്കുമ്പോൾ ഉള്ള 5 സുന്നത്തുകൾ പ്രിയപ്പെട്ടവരെ പഠിച്ചോ. 1, ഇരുന്നുകൊണ്ടാവൽ, വലത് നിന്ന് ആരംഭിക്കൽ, ബിസ്മി ചൊല്ലൽ, വുളു ഉണ്ടായിരിക്കൽ, ഖിബലക്ക് തിരിഞ്ഞിരിക്കൽ. ഒരു കൊച്ചിന് മുല കൊടുക്കുമ്പോൾ 5 സുന്നത്ത് കിട്ടി. ഒരു മുഗ്നിനായ മനുഷ്യൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ അവൻ അപ്പൊ കിട്ടിയില്ലേ കുറെ സുന്നത്തുകൾ? ഇരുന്നുകൊണ്ടാവൽ, വലത് കൈകൊണ്ട് പിടിക്കൽ, അല്പാൽപമായി കുടിക്കൽ, ബിസ്മി കൊണ്ട് ആരംഭിക്കൽ, ഹംദ് കൊണ്ട് അവസാനിക്കൽ, ഇടയ്ക്കിടക്ക് അതിലേക്ക് നോക്കൽ, ഇതൊക്കെ സുന്നത്താണ്. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചപ്പോ 5 സുന്നത്തിന്റെ കൂലി ആഹ്റത്തിലെ അക്കൗണ്ടിലേക്ക് കിട്ടിയെങ്കിൽ ഇതല്ലേ പ്രിയപ്പെട്ടവരെ ഏറ്റവും വലിയ ബിസിനസ്? ഇതാണ് ബിസിനസ്, ആഹ്റത്തിലേക്കുള്ള അക്കൗണ്ട് കൂട്ടാൻ പറ്റിയ ബിസിനസ് ആണിത്. അപ്പോൾ കിടന്നുകൊണ്ട് ഒരു കുട്ടിക്ക് നിങ്ങൾ പാല് കൊടുത്താൽ ആ കുട്ടിയുടെ വായും ചെവിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പ്രത്യേക ട്യൂബ് ഉണ്ട്. ആ ട്യൂബിനെ ശാസ്ത്രം വിളിക്കുന്നത് യുസ്റ്റേക്കിയൻ കനാൽ എന്നാണ്. ആ യുസ്റ്റേക്കിയൻ കനാലിൽ ആ പാല് കെട്ടിക്കിടക്കും. വായിൽ പാല് നിറഞ്ഞാൽ അത് നേരെ കനാലിലേക്ക് പോകും, ഇറങ്ങിപ്പോല, അവിടെ കെട്ടിക്കിടക്കും. 2 ദിവസം ആ പാൽ അവിടെ കെട്ടിക്കിടന്നാ�s സാധാരണ പശു പാലെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞ് നോക്കി എന്തായിരിക്കും അവസ്ഥ? ബാക്ടീരിയ അറ്റാക്ക് ചെയ്ത് ഫെർമെന്റേഷൻ നടന്ന് അത് പുളിച്ച് അണുബാധ ഉണ്ടാക്കും. ഇത് ചെവിയുടെ വായുമായി ബന്ധിപ്പിക്കുന്ന ആ കനാലിൽ ഇത് കെട്ടിക്കിടന്നാൽ അണുബാധ ഉണ്ടാകും, കുട്ടിക്ക് ചെവി വേദന തുടങ്ങും, കുട്ടി ഇങ്ങനെ കരയും. വെളുപ്പിന് 2 മണിക്കും 4 മണിക്കും 5 മണിക്കൊക്കെ നന്നായിട്ട് കരയും. കൊച്ചു കരയുമ്പോ തള്ള വിചാരിക്കും വിശന്നിട്ട് കരയുന്നെന്ന്. പിന്നെ ആ കിടന്ന കിടപ്പിൽ തന്നെ പിന്നെയും പാല് കൊടുക്കും, സംഭവം വളരെ ഗൗരവമാകും. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിയുമ്പോഴാണ് ഇതിവിടെ കിടത്തണം, 3 ദിവസം കിടത്തേണ്ടി വരും. ആന്റിബയോട്ടിക് കൊടുക്കണം, ആന്റിബയോട്ടിക് ഒക്കെ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാവുകയാണ്. എന്തുകൊണ്ട്? ഒന്നുകിൽ നമുക്കിത് അറിയാൻ പാടില്ലാത്തത് കൊണ്ട്, അതല്ലെങ്കിൽ അറിഞ്ഞിട്ടും അതിനെ വകവെക്കാത്തത് കൊണ്ട്. വിശുദ്ധ ദീനുൽ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഈ മസലകൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള ജീവിതം കൊണ്ട് പ്രിയപ്പെട്ട സഹോദരി ഒരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാവില്ല, നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. മാത്രല്ല ഇങ്ങനെ കുട്ടിക്ക് പാല് കൊടുക്കുന്നത് കൊണ്ട് ഭൗതികപരമായ ബുദ്ധിമുട്ടില്ലാത്തിടത്തോളം അതോടൊപ്പം തന്നെ ആത്മീയപരമായ ഉന്നതിയും കിട്ടുന്നുണ്ട്. മഹാനായ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ, ഹനീഫ ഇമാം പറയുന്നു, എന്റെ മാതാവ് എനിക്ക് എപ്പോഴൊക്കെ പാല് തന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ അവർക്ക് വുളു ഉണ്ടായിരുന്നു. വുളുവോട് കൂടിയിട്ടാണ് അബൂ ഹനീഫ ഇമാമിന് പാല് കൊടുത്തിട്ടുള്ളൂ. മഹാൻ അവർക്കുള്ള വലിയ ആത്മീയ ഉന്നതിക്ക് ഇത് കാരണമായി മാറിയിട്ടുണ്ട്. വുളുവിന്റെ വെള്ളത്തിന് പ്രത്യേകതയുണ്ടോ എന്ന് തെളിയിക്കുന്ന ഒരു സെക്ഷൻ, ഒരു പ്രത്യേക സെക്ഷൻ തന്നെ നമുക്കുണ്ട്. മന്ത്രി ചൂതിയ വെള്ളത്തിന് പ്രത്യേകതയുണ്ടോ എന്ന് തെളിയിക്കുന്ന സെക്ഷൻ ഉണ്ട്. വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് വെച്ച് പാരായണം ചെയ്താൽ അതിനടുത്ത് വെച്ചിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളത്തിൽ അതിന്റെ ഘടനയ്ക്ക് മാറ്റം ഉണ്ടാകുമെന്ന് ആധികാരികമായി തെളിയിക്കാൻ ഇപ്പൊ തന്നെ സാധിക്കും. എല്ലാ സാധനങ്ങളും എന്റെ കയ്യിലുണ്ട്, നമ്മൾ വിഷയം അതല്ലാത്തതുകൊണ്ട് അതിലേക്ക് കിടക്കുന്നില്ല. അങ്ങനെ മന്ത്രിച്ച വെള്ളമാണ് വുളു കൊണ്ട്, വുളു കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കുടിക്കാൻ പറഞ്ഞതുകൊണ്ടാ, അത് സുന്നത്താണ്, അത് മന്ത്രിച്ച വെള്ളമായതുകൊണ്ടാ. അങ്ങനെ ഉള്ളിൽ പോകുന്ന വെള്ളത്തിന് പ്രത്യേകതയുണ്ട് പ്രിയപ്പെട്ടവരെ. അങ്ങനെ ആ ശരീരത്തിൽ വുളുവിന്റെ വെള്ളം ഉണ്ടായിരിക്കെ ആ കുട്ടിക്ക് നിങ്ങൾ പാല് കൊടുത്താൽ ആ മുലപ്പാലിലൂടെ അതിന്റെ അംശം അവന്റെ വയറ്റിലേക്ക് ചൊല്ലും, ആ കുട്ടിയുടെ വയറ്റിലേക്ക് ചൊല്ലും. വലിയ വലിയ ഉന്നത ശ്രേണികൾ അലങ്കരിക്കുന്ന മഹാരഥന്മാരായി നമ്മുടെ മക്കൾ മാറും. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഗുരുത്വക്കേട് എന്നത് മാതാപിതാക്കളിൽ നിന്നാണെങ്കിലും പറഞ്ഞ സാധനം ഗുരുത്വക്കേട് എന്നാണ്, അവിടെയും ഗുരുവിനാണ് സ്ഥാനം.
അപ്പൊ ഒന്ന് മാതാപിതാക്കളുടെ ഗുരുത്വക്കേട്, രണ്ട് ഉസ്താക്കന്മാരുടെ ഗുരുത്വക്കേട്. ഇത് രണ്ടും ആ ഏതെങ്കിലും മനുഷ്യന് കിട്ടിയോ എവിടെയെങ്കിലും വെച്ച് അടിപതറും, ഒരു സംശയവുമില്ല. ജീവിതത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിൽ എത്താൻ അത് തടസ്സമായി മാറും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. എല്ലാ വഖ്ത് നിസ്കാരത്തിലും നാം ദുആ ചെയ്യാറുണ്ട്. اللهم ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. എന്താ നമ്മൾ ഇതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടോ അല്ല കേട്ടോ, ആമീൻ പിടിച്ചാ ആമീൻ കൂലിയുണ്ട്. അർത്ഥം മനസ്സിലാക്കൽ നല്ലതായിരിക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അല്ലാഹുമ്മ റബ്ബൻ അഗ്ഫിർ ലനാ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ. അല്ലാഹ് വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് ഞങ്ങളെ മുൻകടന്നു പോയ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ പൊറുക്കണേ. അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കലിനെ തേടുന്ന ഒരു അടിമയെ സ്നേഹിക്കുന്ന യജമാനനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനോട് ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കുന്നത് അവൻ ഇസ്തിഗ്ഫാർ ചെയ്യുമ്പോഴാണ്, പൊറുക്കലിനെ ചോദിക്കുമ്പോഴാണെങ്കിൽ. അങ്ങനെ റബ്ബിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അടുത്ത ഡിമാൻഡ് വെക്കുകയാ, ربنا لا تجعل في قلوبنا ഞങ്ങളുടെ ഹൃദയങ്ങൾ നീ തോന്നിപ്പിക്കല്ലേ അല്ലാഹ്. ഇല്ല ലില്ലദീന ആമനു, മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് അനാവശ്യ വിചാരം, മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് ഈർഷ്യത, മുഅ്മിനീങ്ങളോട് ദേഷ്യം, മുഅ്മിനീങ്ങളോട് വെറുപ്പ് ഞങ്ങളുടെ മനസ്സിൽ നീ തോന്നിപ്പിക്കല്ലേ അല്ലാഹ്. റബ്ബ് സുബ്ഹാനഹു വ തആലയോടുള്ള ചോദ്യമാണ്. അല്ലാഹുമ്മ റബ്ബന ഇന്നക റഊഫുർ റഹീം, നീ പൊറുക്കുന്നവനാണ്, ഏറെ പൊറുക്കുന്നവനാണ് റബ്ബേ എന്ന അവസാന ഒരു സർട്ടിഫിക്കറ്റും അല്ലാഹുവിന് നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് അല്ലാഹുവിനോട് ചോദിക്കുന്നത്, പൊറുക്കലിനെ ചോദിച്ചിട്ട് മുഅ്മിനീങ്ങളായ ആളുകളെ സംബന്ധിച്ച്, സ്വാലിഹീങ്ങളെ സംബന്ധിച്ച്, അവരിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പെടും, സയ്യിദന്മാർ പെടും, ആരാണെങ്കിലും പെടും, മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് അനാവശ്യമായ വിചാരം പോലും മനസ്സിൽ തോന്നിപ്പിച്ചാൽ അത് ഈമാനിനെ കാർന്നു തിന്നുന്ന ക്യാൻസർ ആണെന്ന് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം, അക്കാര്യം ഉൾക്കൊള്ളണം. മാതാപിതാക്കളുടെ ഗുരുത്വം കിട്ടിയാൽ മാത്രം പോരാ, നമ്മെ പഠിപ്പിച്ച ഉസ്താക്കന്മാരുടെ ഗുരുത്വവും നമുക്ക് കിട്ടണം. കൊച്ചുകുട്ടികളുടെ വിഷയം തൊട്ട് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പണ്ഡിതന്മാരുടെയും സയ്യിദന്മാരുടെയും ഗുരുത്വക്കേട് വാങ്ങിയവരാരും ഈ ലോകത്ത് നല്ല രീതിയിലായിട്ടില്ല, ഒരു ഉന്നത ശ്രേണിയിലും അവർ എത്തിയിട്ടും ഇല്ല. ആഹിറം കൂടെ നഷ്ടപ്പെടുന്ന ഒരു വിഷയമാണെന്ന് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം ആ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ രണ്ടു കൂട്ടരുടെയും ഗുരുത്വവും പൊരുത്തവും നേടുന്ന മക്കളാക്കി നമ്മെ അല്ലാഹു മാറ്റി തരുമാറാകട്ടെ. നമ്മുടെ മക്കളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ബുദ്ധിമുട്ടേറിയ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്, ഉൾക്കൊള്ളേണ്ടതുണ്ട്, നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. നാളെ പോവേണ്ട സ്ഥലത്തെ പറ്റി ധാരണ ഇന്നും ഉണ്ടാക്കേണ്ടതുണ്ട്. ആ പോകുന്നതിന് മുൻപ് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെ പറ്റി തീരുമാനമെടുക്കേണ്ടതും ഉണ്ട്. നാം ഇതേവരെ ചിന്തിക്കാത്ത ചില വിഷയങ്ങളെ പറ്റിയിട്ടാണ് നമ്മുടെ ചർച്ച ഇനി കടന്നു വരുന്നത്. നിങ്ങൾ തയ്യാറായിട്ടിരിക്കുക, വിഷയം യഥാർത്ഥമായ ഗൗരവത്തോടെ ഉൾക്കൊള്ളുക. അത് ഉൾക്കൊണ്ട ശേഷം ഇതെന്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന നിർബന്ധമായ ഒരു കാര്യമാണ് എന്ന കാര്യം മനസ്സിലാക്കുക, അതിനുവേണ്ടി തയ്യാറെടുക്കുക. അതിനു മുൻപായി ബാധ്യതകളൊക്കെ തീർത്ത്, പൊരുത്തപ്പെടിക്കേണ്ടവരൊക്കെ പൊരുത്തപ്പെടിച്ച്, കടബാധ്യതകളൊക്കെ കൊടുക്കാൻ പറ്റുന്നതൊക്കെ ചെയ്തു തീർത്ത്, പറ്റാത്തതൊക്കെ എഴുതി വെച്ച് ഏൽപ്പിച്ച് സ്വസ്ഥമായി എപ്പോഴും തയ്യാറായി മരണത്തെ കാത്തിരിക്കണം. കാരണം ഈ മരണം എന്നാൽ പറഞ്ഞറിയിച്ചുകൊണ്ട് വരുന്ന സംഭവമല്ല, ജനനം എന്നാൽ ഒരു പരിധി വരെയും പറഞ്ഞറിയിച്ചുകൊണ്ട് വരും. എന്നാൽ പോലും ആധുനിക ശാസ്ത്രം ഇത്രയും പുരോഗതിയിൽ നിൽക്കുന്ന ഈ കാലഘട്ടത്തിലും ഒരു സ്ത്രീ പ്രസവിക്കുന്ന കറക്റ്റ് സമയവും സെക്കൻഡും എഴുതി വെക്കാൻ ശാസ്ത്രത്തിന് സാധിക്കുമോ? പ്രിയപ്പെട്ടവരെ, പറ്റില്ല. മരണമെന്നാൽ തീരെ പറ്റില്ല. ഏതു സമയത്തും എപ്പോഴും ഏത് സെക്കൻഡിലും എങ്ങനെയും കടന്നു വരാവുന്ന, രംഗബോധമില്ലാത്ത കോമാളി എന്ന് സാഹിത്യ ഭാഷയിൽ സാഹിത്യകാരന്മാർ പേര് കൊടുത്തിട്ടുള്ള മരണം, ജനിച്ചാൽ നിർബന്ധമായ മരണം, ശാസ്ത്രം പഠിപ്പിക്കുന്നു ലോകത്തേക്ക് വെച്ച് ഏറ്റവും വലിയ വേദന അത് പ്രസവ വേദനയാണ്. എന്നാൽ മതം ശാസ്ത്രത്തിന് മുകളിൽ കടന്നു കയറിക്കൊണ്ട് പഠിപ്പിക്കുകയാണ്, ശാസ്ത്രത്തെ ചവിട്ടിത്താത്തിക്കൊണ്ട് മതം പഠിപ്പിക്കുന്നു ലോകത്തേക്ക് വെച്ച് ഏറ്റവും വലിയ വേദന അത് പ്രസവ വേദനയല്ല, മറിച്ച് അത് മരണവേദനയാണ്. മരണത്തിന്റെ വേദനയാണ് ഏറ്റവും വലിയ വേദന, അതിന്റെ തൊട്ടു താഴത്തെ വേദനയാണ് പ്രസവ വേദന. അത്രത്തോളം ഭീകരമായ ഒരു രംഗം നമുക്ക് ഏവർക്കും കണ്ടുമുട്ടേണ്ടതുണ്ട്, അതിലൂടെ കടന്നു പോവേണ്ടതുണ്ട്. ഈ ബുദ്ധിമുട്ട് ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നല്ല ചൂടുള്ള ഒരു സംഭവം കയ്യിൽ മുട്ടിയേ പറ്റൂ എന്ന ഒരു കണ്ടീഷനിൽ അടുത്തോട്ട് വരുന്ന രംഗം ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ നല്ല തണുപ്പുള്ള സമയത്ത് രാവിലെ 5 മണിക്ക് നിർബന്ധമായിട്ട് കുളിക്കേണ്ട കുളി, ആ നേരത്ത് ചൂടുവെള്ളം കിട്ടിയില്ല,
ഷവറിന്റെ അടിയിൽ പോയി നിന്നേ പറ്റുള്ളൂ. മുമ്പോട്ട് പോണോ പോകണ്ടേ എന്ന അവസ്ഥയിൽ ഷവറിന്റെ അടിയിലോട്ട് പോണോ വേണ്ടേ എന്നുള്ള കണ്ടീഷൻ നിൽക്കുമ്പോൾ ആ വെള്ളത്തുള്ളികൾ മേത്ത് പതിക്കുമ്പോൾ ഉള്ള വിഷമം, ഇത് കുറച്ച് കഴിയുമ്പോഴേ അഡ്ജസ്റ്റഡ് ആവാനായിട്ട് ടൈം എടുക്കുമല്ലോ. ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്കുക. വെറും വെള്ളത്തുള്ളി ശരീരത്തിൽ വീഴുന്നതിനെ പേടിക്കുന്ന മനുഷ്യൻ, ചൂടുള്ള ഒരു സാധനം നിർബന്ധമായും ശരീരത്തിൽ മുട്ടും മുട്ടില്ല എന്ന കണ്ടീഷനിൽ അത് മുട്ടിയാലോ എന്ന് പേടിക്കുന്ന മനുഷ്യൻ, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ലാബ് ടെക്നീഷ്യന്റെ അടുത്ത് പോയി കൈ നീട്ടിയിരുന്നിട്ട് സൂചിയുമായി അടുത്തോട്ട് വരുമ്പോൾ അത് കുത്തും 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 കുത്തി എന്ന അവസ്ഥയിൽ പേടിക്കുന്ന മനുഷ്യൻ, ഈ മരണത്തെ എത്രത്തോളം പേടിക്കണം പ്രിയപ്പെട്ടവരെ, ചിന്തിക്കണം. ഇതിനേക്കാൾ ഭീകരമായ ബുദ്ധിമുട്ടും വേദനയുമാണ് മരണത്തിനുള്ളത് എന്ന് മതത്തിന്റെ പ്രഖ്യാപനം കൊണ്ട് മനസ്സിലാക്കാം. ലോകത്തേക്ക് വെച്ച് ഏറ്റവും വലിയ വേദന അത് മരണവേദനയാണ്, സക്കറാത്തുൽ മൗത്താണ്. അതേതു മനുഷ്യനും ജനിച്ചോ നിർബന്ധമായി, കുല്ലു നഫ്സിൻ ദായികത്തുൽ മൗത്ത്, ആ രുചി ഏതൊരു ശരീരവും അനുഭവിച്ചേ പറ്റൂ. മരണത്തിന്റെ രുചി അനുഭവിക്കാതെ ഒരു ശരീരവും ഇവിടുന്ന് പോവുകയും ഇല്ല. ആലോചിച്ച് നോക്കുക, അള്ളാഹുവിന്റെ ഹബീബ് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വന്തം നാമത്തോട് ചേർത്തെഴുതിയ, അത്രത്തോളം സ്നേഹിച്ച അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണത്തിന്റെ അവസ്ഥയിൽ, സുഖറാത്തിന്റെ അവസ്ഥയിൽ അള്ളാഹുവിന്റെ ഹബീബ് ദുആഇർക്കുകയാണ്, അല്ലാഹുമ്മ ഹവ്വിൻ അലാ മുഹമ്മദിൻ സുഖറാത്തിൽ മൗത്ത്, അല്ലാഹുവേ മുഹമ്മദിന് നീ മരണവേദന എളുപ്പമാക്കണേ, മുഹമ്മദിന് നീ മരണവേദന എളുപ്പമാക്കണേ. അടുത്തിരിക്കുന്ന പത്നി ആയിഷ റളിയല്ലാഹു അൻഹ മഹദിയവർങ്ങളുടെ അടുത്തിരിക്കുന്ന പാത്രത്തിൽ നിന്ന് വെള്ളം കൈകൊണ്ട് മുക്കിയിട്ട് മുഖം തടവിക്കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, അല്ലയോ ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയാണ് കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അള്ളാഹുവിന്റെ ഹബീബിന്റെ മരണവേദന, ആ സുഖറാത്തിന്റെ വേദന, അത് മനുഷ്യന് ഹൈറായി ഉമ്മത്തിന് ഹൈറായി കൊണ്ടുവന്നത് എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ മുറിയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് പ്രവേശന അനുമതി ചോദിച്ച് നൽകപ്പെട്ട്, റൂഹിനെ പിടിക്കുവാൻ അനുമതി ചോദിച്ച് നൽകപ്പെട്ടപ്പോൾ മലക്കുൽ മൗത്ത് അസ്റാഇൽ അലൈഹി സ്വലാം ആ റൂഹിനെ പിടിക്കാൻ തുടങ്ങിയപ്പോൾ ആ വേദന മനസ്സിലാക്കിയ അള്ളാഹുവിന്റെ ഹബീബ് അവിടെ വെച്ച് പറയുകയാണ്, ഞാനിത് സഹിക്കും, പക്ഷേ എന്റെ ഉമ്മത്തിന് ഇത് സഹിക്കാൻ സാധിക്കില്ല, എന്റെ ഉമ്മത്തിന് വലിയ വേദനയായിരിക്കും, അതുകൊണ്ട് അതിൽ തീരുമാനമുണ്ടാക്കണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ മലക്കുൽ മൗത്ത് ഇസ്രായീൽ അലൈഹിസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ സാന്നിധ്യത്തിൽ അവിടെ വെച്ച് സർട്ടിഫിക്കറ്റ് എഴുതി എഗ്രിമെന്റ് ഒപ്പിട്ട് കൊടുത്തു, അല്ലയോ ഹബീബേ, താങ്കളുടെ ഉമ്മത്തിൽപ്പെട്ട സ്വാലിഹീങ്ങളുടെ റൂഹിനെ പിടിക്കുമ്പോൾ അത് കുഴച്ചു വെച്ച മൈദമാവിൽ നിന്നും മുടി ഊരിയെടുക്കുന്ന ലാഘവത്തോടെ ആയിരിക്കും, വെണ്ണയിൽ നിന്നും മുടി ഊരിയെടുക്കുന്ന ലാഘവത്തോടെ ആയിരിക്കുമെന്നും ഹദീസ് ഉണ്ട്. അത്ര എളുപ്പത്തിൽ സ്വാലിഹീങ്ങളുടെ റൂഹിനെ ഞങ്ങൾ പിടിച്ചോളാം എന്ന് മലക്കുൽ മൗത്ത് ഇസ്രായീൽ അലൈഹിസ്സലാമിന്റെ കയ്യിൽ നിന്നും നമ്മിൽപ്പെട്ട സ്വാലിഹീങ്ങൾക്ക് അള്ളാഹുവിന്റെ ഹബീബിനെ, അള്ളാഹുവിന്റെ ഹബീബ് എന്റെ സഹോദരങ്ങളെ എന്ന് വിളിച്ച് ആവശ്യപ്പെട്ട, കണ്ടിട്ടില്ലാത്ത, നാം കണ്ടിട്ടില്ലാത്ത, നമ്മെ കണ്ടിട്ടില്ലാത്ത അള്ളാഹുവിന്റെ ഹബീബ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മെ പറ്റി ആലോചിച്ച് നമുക്ക് വേണ്ടി അങ്ങനെ ഒരു എഗ്രിമെന്റ് അവിടെ എഴുതപ്പെട്ടുവെങ്കിൽ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം, മരണത്തിന്റെ വേദന അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ അല്ല. സ്വാലിഹീങ്ങളുടെ റൂഹിനെ പിടിക്കുന്നത് കുഴച്ചു വെച്ച മൈദമാവിൽ നിന്നും അതിൽ പെട്ടുപോയ മുടിയെ ഊരിയെടുക്കുന്നത് പോലെയാണെങ്കിൽ പ്രസവത്തിന്റെ വേദനയും എല്ലാവർക്കും ഒരുപോലെ അല്ല എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ പ്രസവത്തിന്റെ വേദനയും കാര്യങ്ങളും കണ്ടതിന് ഇപ്പൊ സ്ത്രീകളിനെ ഇപ്പൊ പ്രസവിക്കാനില്ല എന്ന് തീരുമാനിച്ചാൽ വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് വേദന പലതരത്തിലുണ്ട്, വേദന തന്നെയാണ്, എല്ലാവർക്കും ഒരുപോലെ അല്ല അത് അനുഭവിക്കുന്നത്. ഞാൻ ഇപ്പോഴും ആലോചിക്കണം, എന്റെ ഉമ്മയുടെ അനിയത്തിയുടെ മകൾ പ്രസവത്തിന് വേണ്ടിയിട്ട് ആലുവയിലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അള്ളാഹുവിന്റെ ഹബീബിന്റെ നഅല് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ ചെരുപ്പിന്റെ മാതൃക ഒരു ചെറിയ പേപ്പറിൽ ഫോട്ടോഷോട്ട് എടുത്ത് ചെറിയ പീസാക്കിയിട്ട് ഈ രണ്ട് മോതിരത്തിന്റെ ഇടയിൽ വെച്ചിരുന്നു, ഇടത്തെ കയ്യിൽ മോതിരത്തിന്റെ ഇടയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് വെച്ചിരുന്നു. പക്ഷേ ലേബർ റൂമിൽ പ്രവേശിച്ചപ്പോൾ മോതിരം ഊരിയ വെച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ പേപ്പർ എങ്ങനെ പിടിക്കും, പേപ്പർ ഒന്നും സമ്മതിക്കില്ല. അതിന് പുള്ളിക്കാരത്തി വളരെ തന്ത്രപരമായി ആ പേപ്പർ എടുത്തിട്ട് ഈ രണ്ട് ചെറുവിരൽ മോതിരവിരലിനും നടുവിരലിന് ഇടയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ വെച്ച് അകത്തൊട്ട് കയറി സുഖമായിട്ട് കടന്നു. ഇത് ഹക്കാണ്, പണ്ഡിതന്മാരിരിക്കുന്ന സദസ്സാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കുട്ടിയുടെ പിതാവ് സുലൈമാൻ മുസ്ലിയാർ എടപ്പള്ളിയിൽ തന്നെ ഉള്ള ആളാണ്, എന്റെ അളപ്പയാണ്, നേരിട്ട് പോയി സംസാരിക്കാം. ഈ ഡെലിവറി കഴിഞ്ഞ ഉടനെ തന്നെ ഈ സിസ്റ്റർ, ഒരുപാട് അകലെയൊന്നുമല്ല, ആലുവക്കാരോത്തുകൂടി ഹോസ്പിറ്റലിലാണ്, ഈ സിസ്റ്റർ ഈ കുട്ടിയെ അടിച്ചിട്ട് പറഞ്ഞു, മോളെ നീ ഇന്ന് വെറുതെ എങ്കിലും ഒന്ന് കരയി, നിന്റെ ഡെലിവറി ഒന്ന് കഴിഞ്ഞു ഞങ്ങൾക്കൊന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞത്രേ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്ന സംഭവമല്ല. ഇപ്പൊ ആ കൊച്ചുകുട്ടിക്ക് അവനിപ്പോ 4 വയസ്സായിട്ടുണ്ട്, 4 കൊല്ലം മുമ്പുള്ള സംഭവം. അള്ളാഹുവിന്റെ ഹബീബിന്റെ ആ ചെരുപ്പ്, അള്ളാഹുവിനെ കണ്ട ചെരുപ്പ്, അതിന്റെ മാതൃക കയ്യിൽ വെച്ച് അതിനെ സൂക്ഷിച്ച് അതിൽ വിശ്വസിച്ചുകൊണ്ട് ആ കുട്ടി അത് കയ്യിൽ വെച്ചതിന് ഒറ്റ കാരണം കൊണ്ട് ആ പ്രസവ വേദന അതിനെ എളുപ്പമാക്കി കിട്ടി. ഇവൾ ഇപ്പോഴും പറയും അങ്ങനൊരു സംഭവമേ നടന്നു എന്ന് എനിക്ക് അറിയില്ലെന്നാ പറയുന്നത്.
അപ്പൊ ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു, നഴലിന്റെ പ്രാധാന്യമൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞു തരും. ചുരുക്കത്തിൽ പറഞ്ഞത് പ്രസവ വേദന എല്ലാവർക്കും ഒരുപോലെ അല്ല. ഒരു സ്ത്രീ ഗർഭവതിയായാൽ ഡെലിവറിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് അവൾ അപ്പോഴേ തുടങ്ങട്ടെ. ദീനുള്ളിൽ വിശുദ്ധ ദീനിലേക്ക് അടുത്തു വരട്ടെ. പല കാര്യങ്ങളും പണ്ഡിതന്മാരുമായി മനസ്സിലാക്കി, അവരിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തി, അങ്ങനെ നല്ല സ്വാലിഹീങ്ങളായ മക്കളുടെ ജന്മത്തിന് കാരണമാകുന്ന ജീവിതമായിക്കൊണ്ട് ആ 10 മാസവും അവർ തയ്യാറാവണം. എന്നതുപോലെ തന്നെ മരണവേദനയും എല്ലാവർക്കും ഒരുപോലെ അല്ല. അതിന് കാരണം നബിതങ്ങളുടെ പ്രത്യേക ഇടപെടലാണ്, സഹായമാണ് എന്ന് നാം മനസ്സിലാക്കണം. മരണത്തിന്റെ വേദനയെ പറ്റിയുള്ള ഹദീസുകൾ കൊണ്ട് മനസ്സിലാക്കാം. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, സുഹാബത്തിനെ പഠിപ്പിക്കുകയാണ്, ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്തുള്ള ബുദ്ധിമുട്ട് എങ്ങനെയാണ് താരതമ്യം ചെയ്യാൻ പറ്റുക എന്ന ചോദ്യത്തിന് ഉത്തരമാണ്. ഒരു വലിയ മരത്തിന്റെ കമ്പ്, ആ കമ്പിൽ ഒരുപാട് ശിഖരങ്ങളുണ്ടെന്ന് കണക്കാക്കുക. ഒരുപാട് ശാഖകളുള്ള വലിയൊരു മരക്കഷ്ണം, അതിന്റെ ഓരോ ശാഖയിലും വളരെ കൂർത്ത് മൂർത്ത മുള്ളുകൾ ഉണ്ടെന്ന് സങ്കല്പിക്കുക. അങ്ങനെ ഈ മുള്ളുകൾ ഉള്ള ഈ മരക്കഷ്ണം ഒരുവന്റെ വായിലൂടെ താഴേക്ക് ഇറക്കുന്നു എന്ന് സങ്കല്പിക്കുക. അതിങ്ങനെ താഴേക്ക് പോയിട്ട് അവന്റെ ഓരോ നാഡികളിലും ആ മുള്ളുകൾ ഉടക്കുന്നു എന്ന് വിചാരിക്കുക. എന്നിട്ട് അതിശക്തനായ ഒരു മനുഷ്യൻ ഇങ്ങേ തലക്കിൽ നിന്നുകൊണ്ട് അതിനെ പിടിച്ചു വലിക്കുമ്പോൾ ആ മനുഷ്യൻ അനുഭവിക്കുന്ന വേദനയാണ്, അതിന് വേണമെങ്കിൽ മരണവേദനയോട് ഒന്നു ഉപമിക്കാം. ഒരു മനുഷ്യന്റെ മരിക്കുന്ന സമയത്തുള്ള വേദന, ഒരുപാട് മരണങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. മരിക്കുന്ന സമയത്ത് കാലുകളൊക്കെ ഇങ്ങനെ വലിയും. ഹദീസ് കൊണ്ട് വ്യക്തമാവുകയാണ്, മരണത്തിന്റെ സമയത്ത് മലക്കുൽ മൗത്ത് ഇസ്രായീൽ അലൈഹിസ്സലാം നിൽക്കുന്നത് അവന്റെ തലക്കും ഭാഗത്തായിരിക്കും. കാലിന്റെ ഭാഗത്തുനിന്ന് റൂഹിനെ പിടിക്കാൻ തുടങ്ങും, എന്നിട്ട് അങ്ങോട്ട് മുകളിലോട്ട് വന്ന് വന്ന് വ്യാപിച്ച്. ശാസ്ത്രവും അംഗീകരിക്കുന്നില്ലേ പ്രിയപ്പെട്ടവരെ? അപ്പൊ മരണത്തിന്റെ വേദനയുടെ ഒരു രംഗം നിങ്ങൾ കണ്ടെങ്കിൽ മറ്റൊരു ഹദീസ് വഴി വ്യക്തമാവുകയാണ്, ഒരു ചെറിയ ആട്ടിൻകുട്ടിയെ പച്ച ജീവനോടെ അതിന്റെ തൊലിയൊന്ന് ഉരിച്ചെടുക്കുന്നു. ആ ആട്ടിൻകുട്ടി ചാവുന്നുമില്ല. അങ്ങനെ പച്ച ജീവനോടെ ഒരു ആട്ടിൻകുട്ടിയുടെ തൊലി ഉരിച്ചെടുക്കുമ്പോൾ ആ ആട്ടിൻകുട്ടിയുടെ ശരീരത്തിലൂടെ കടന്നു പോകുന്ന വേദനയുടെ ആവേഗങ്ങളെ വേണമെങ്കിൽ മരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യന്റെ ശരീരത്തിലൂടെ പോകുന്ന ആവേഗങ്ങളുമായി ഒന്നു ഭവിക്കാം. എന്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ അവന്റെ നഖ അവന്റെ കൈവിരലിനോട് എത്രത്തോളം ചേർന്നാണോ ഇരിക്കുന്നത്, അതിനേക്കാൾ അടുത്താണ് അവന്റെ റൂഹ് അവന്റെ ശരീരത്തിൽ അടങ്ങിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നഖം വിരലിനോട് എത്രയോ ചേർന്നാണോ, അതിനേക്കാൾ ചേർന്ന് ഇഴുകി ചേർന്നിരിക്കുകയാണ് അവന്റെ റൂഹ്, അവന്റെ ആത്മാവ് അവന്റെ ജസദുമായി. അതിനെ വലിച്ചു പിടിച്ച് കുടഞ്ഞ് പുറത്തെടുക്കുമ്പോഴുള്ള വേദനയുടെ ആവേഗം, പ്രിയപ്പെട്ടവരെ നാം ചിന്തിക്കണം, അതിനെപ്പറ്റി ആലോചിക്കണം. അത് എളുപ്പമാകാൻ വേണ്ട മാർഗങ്ങളെ പറ്റി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ജീവിതത്തിന്റെ രീതി അതിലേക്ക് തിരിച്ചുവിടുകയും വേണം. അത്രത്തോളം ഭീകരമായ ബുദ്ധിമുട്ടേറിയ മരണം അത് നമ്മെ കാത്തിരിപ്പുണ്ട്, ഏതു സമയത്തും വരാം. ഞാൻ ഇപ്പോഴും ആലോചിച്ചു പോവാണ്, ഒരു 6 വർഷങ്ങൾക്ക് മുൻപാണെന്നാണ് എന്റെ ഓർമ്മ. ഞാൻ ആലുവയിലൂടെ എറണാകുളത്ത് നിന്ന് തിരിച്ച് ബൈക്കിന് വരികയാണ്. ഒരു ചെറിയ പെരുന്നാളിന്റെ തലേ ദിവസമാണെന്നാണ് എന്റെ ഓർമ്മ. അങ്ങനെ വരുന്ന വഴിക്ക് ആലുവ തായ്ക്കാട്ടുകര ഭാഗം കമ്പനി പടി കഴിഞ്ഞ് ഇങ്ങനെ മുമ്പോട്ട് വരുമ്പോൾ വലിയ ബ്ലോക്കാണ്, ഇതുപോലെ മഴ പെയ്യുന്നുണ്ട്. ഇതുപോലെ മഴ, മിക്കവാറും ഇങ്ങനെയുള്ള മഴ കേൾക്കുന്ന ഈ സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് ആ സംഭവം ഓർമ്മ വരും. കുറെ ഒരു കാലഘട്ടത്തിൽ അത് തന്നെയായിരുന്നു. ഇതുപോലെ ഒരു മഴയുള്ള ഒരു ചെറിയ പെരുന്നാളിന്റെ തലേ ദിവസം തായ്ക്കാട്ടുകര കമ്പനിപ്പടി ഭാഗത്തിന് കുറച്ചു മുമ്പ് വലിയ ബ്ലോക്കാണ്, ഒരു ബൈക്കിന് പോലും കയറി പോകാൻ പറ്റാത്ത ഒരു ബ്ലോക്ക്. ആ ബ്ലോക്കിൽപ്പെട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇഴഞ്ഞിഴഞ്ഞ് വണ്ടികളൊക്കെ മുൻപോട്ട് പോയി. ഈ സ്ഥലത്തെത്തിയപ്പോ എനിക്ക് മനസ്സിലായി, ഞാൻ വലതുവശം നോക്കുമ്പോ എറണാകുളം റൂട്ടിലേക്ക് പോകുന്ന ആ റോഡിൽ എന്തോ ഒന്ന് ഒരു കറുത്ത ഷീറ്റ് കൊണ്ട് മൂടിയിട്ടിരിക്കുന്നു. ഒരു മനുഷ്യന്റെ ശരീരമാണ്, തൊട്ടപ്പുറത്ത് രക്തം തളം കെട്ടി കിടക്കുകയാണ്, അതിന്റെ അപ്പുറത്ത് തലച്ചോറിന്റെ ഒരു പീസും കിടപ്പുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇതുപോലൊരു അപകടം, ഹെൽമറ്റും ബൈക്കും തെറിച്ച് തൊട്ടപ്പുറത്ത് അങ്ങോട്ട് മാറി കിടക്കുകയാണ്. ഇങ്ങനൊരു അവസരം വണ്ടികളൊക്കെ അത് ഒതുക്കി കൊണ്ടുപോകുന്നു. കുറെ വണ്ടികൾക്ക് അവിടെ നിന്ന് വരുന്ന വണ്ടികളെ ആ റോട്ടിലോട്ട് കയറ്റാതെ എറണാകുളം വണ്ടികളെ തിരിച്ചുള്ള റൂട്ടിൽ കൂടി ഇപ്പുറത്തോട്ട് കടത്തിവിടാനുള്ള തിരക്കിലാണ് ആ ബ്ലോക്ക് സംഭവിച്ചത്. അവിടെ പിറ്റേ ദിവസം പത്രത്തിൽ വായിച്ചപ്പോഴാണ് അറിയുന്നത്, പെരുന്നാളിന് വേണ്ടിയിട്ട് മക്കൾക്ക് ഡ്രസ് എടുക്കാൻ വേണ്ടി ആലുവ സീമാസിൽ വന്ന ഒരു പിതാവാണത്. പെരുന്നാളിന് വേണ്ടി, പിറ്റേ ദിവസം പെരുന്നാൾ നിസ്കരിക്കാൻ പോകാൻ വേണ്ടി സ്വന്തം കുഞ്ഞു മക്കൾക്ക്, ചെറിയ മക്കളേ ഉള്ളൂ, ആ മക്കൾക്ക് ഡ്രസ് എടുക്കാൻ ആലുവ സീമാസിൽ വന്ന് ഡ്രസ്സും എടുത്ത് തിരിച്ചു പോകുന്ന വഴിയാണത്. അവരുടെ പെരുന്നാൾ എവിടെയായി? ഏതു സമയത്തും എങ്ങനെയും എപ്പോൾ വേണമെങ്കിലും ഏതു കോലത്തിലും നമ്മെ ആക്രമിക്കാൻ, പിടിക്കാൻ, തിരിച്ചു കൊണ്ടുപോകാൻ മരണം എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് പെരുന്നാളിന്റെ അന്നാവാം, പെരുന്നാളിന്റെ തലേന്നാവാം, കല്യാണത്തിന് വേണ്ടിയിട്ട് അൽഫാത്തിഹ ഊതി ഇറങ്ങുമ്പോൾ ആവാം, നിക്കാഹ് കഴിഞ്ഞ് മെഹർ കയ്യിലിട്ട് കൊടുക്കുമ്പോഴാവാം, ഗൾഫിൽ പോകാൻ ഫാത്തിഹ ഊതിയിട്ട് ഇറങ്ങുമ്പോൾ ആവാം, വർഷങ്ങൾ കഴിഞ്ഞ് കുടുംബത്തെ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹത്തോടെ വീട്ടിലേക്ക് നടന്ന്
വരുന്ന സമയത്താവാം, നാട്ടിൽ പ്രവേശിക്കാൻ ചിലപ്പോൾ അനുമതി കിട്ടിയില്ലെന്ന് വരാം. ഏതു സമയത്തും എങ്ങനെയും മനുഷ്യന്റെ സന്തോഷങ്ങളെ ഹനിക്കാൻ വേണ്ടി എത്തുന്ന മരണം. അതുകൊണ്ട് തന്നെയാണ് രംഗബോധമില്ലാത്ത കോമാളി എന്ന് സാഹിത്യ ഭാഷയിൽ മരണത്തെ പറ്റി പറയുന്നതും. ആ മരണത്തെ പറ്റി സംസാരിച്ചപ്പോൾ ഒരിക്കലും ഒരു പണ്ഡിതൻ എന്റെ അടുത്ത് പറയാം, ഞാൻ ചോദിക്കണ്ടായി, ഈ ചില സമയത്ത് ഇങ്ങനെ വിറയൽ വരുമല്ലോ, ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു അടിമുട്ടി ഒരു വിറയൽ, അപ്പൊ പറയണേ നിങ്ങൾക്കറിയാമോ അത് മനുഷ്യന്റെ ശരീരത്തിലെ ഓരോ കോശവും മലക്കുൽ മൗത്തിനെ കാണുന്നതാണ്. മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹിസ്സലാം ഒരു നോട്ടം നോക്കിട്ട് പോകും. ഈ ഈ മലക്കുൽ മൗത്തിന്റെ രൂപം, ഓരോ കോശങ്ങൾക്കും കണ്ണുകളുണ്ട്, അത് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്, അത് വളരെ വ്യക്തമാണ്. ഓരോ കോശങ്ങൾക്കും കണ്ണുകളുണ്ട്, അതിനെ തിരിച്ചറിയാനായി, അതിന് തലച്ചോറുമായി ബന്ധമില്ലാത്തത് കൊണ്ട് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അങ്ങനെ കോശങ്ങൾ കാണാനൊക്കെ തലച്ചോറിന് തിരിച്ചറിയാൻ പറ്റിയിരുന്നെങ്കിൽ മനുഷ്യന് വഴി നടക്കാൻ പറ്റില്ലായിരുന്നു. എന്തുവാകട്ടെ, അങ്ങനെ ഓരോ ശരീരകോശവും മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹിസ്സലാമിനെ കാണുന്ന കാഴ്ചയാണത്. അടിമുടിയുള്ള ഒരു വിറയൽ ഒരു നോട്ടിട്ട് പോയിട്ടുണ്ടെന്നുള്ള നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നിങ്ങൾ കാണാൻ പോകുന്നത് വളരെ പ്രഗത്ഭനായ ഒരു ഫുട്ബോൾ പ്ലെയറായ, ഹംഗേറിയൻ ഫുട്ബോൾ പ്ലെയറായ മൈക്ലോസ് ഫെഹർ, ഫുട്ബോളിന്റെ ഒക്കെ സമയമുള്ളപ്പോ അദ്ദേഹത്തിന്റെ മരണത്തിന്റെ അവസാന രംഗം. അദ്ദേഹം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഫുട്ബോൾ കളിക്കിടയിൽ പെട്ടെന്ന് ക്ഷീണിതനായിക്കൊണ്ട് അദ്ദേഹം നമ്മളൊക്കെ നിസ്കാരത്തിന് റുക്കുവിൽ നിൽക്കുന്ന ഒരു നൃത്തമുണ്ട്, ഇങ്ങനെ നിന്ന് പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പിന്നെ കുഴഞ്ഞ് നേരെ പുറകോട്ട് വീഴാം. ഇത് കാണുമ്പോൾ നിന്നു കുഴഞ്ഞു വീണു മരിച്ചു എന്നൊക്കെ കേട്ടിട്ടില്ലേ, ഈ കുഴഞ്ഞു വീണു മരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ ശരീരത്തിൽ എന്താ സംഭവിക്കുന്നത് മനസ്സിലാവണം. ഏത് തരത്തിലുള്ള മരണവും വേദനാജനകം തന്നെയാണ്. വേദനയുടെ തീവ്രതയും ഗാഠതയും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ചിട്ടായിരിക്കും പറയുക. അള്ളാഹു നല്ല എളുപ്പമുള്ള മരണം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കുഴഞ്ഞു വീഴുമ്പോൾ നിങ്ങൾ ചിന്തിക്കണേ പ്രിയപ്പെട്ടവരെ, കുനിഞ്ഞു നിൽക്കുന്ന മനുഷ്യൻ നിവർന്നു നിന്നിട്ട് നേരെ പുറകോട്ട് വീഴുമ്പോൾ അവന്റെ ശരീരകോശങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണ ശേഷി ഉണ്ടെങ്കിൽ ആ വീഴുന്ന മനുഷ്യൻ നിർബന്ധമായും ഏതെങ്കിലും ഒരു കൈയൊന്ന് പുറകിൽ താങ്ങായി കൊടുക്കാറുണ്ട്, കൊടുക്കും. ഒരാൾ ഉന്തിട്ടാ പോലും നമ്മൾ പെട്ടെന്ന് കൈയോടെല്ലാം പിടിക്കാൻ നോക്കും. പക്ഷേ ശരീരത്തിൽ ഓരോ കോശവും മലക്കുൽ മൗത്തിനെ കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് വളരെ വ്യക്തമാണ്. അതല്ലെങ്കിൽ ശരീരത്തിന്റെ ഉള്ളിലേക്ക് ഇറക്കപ്പെട്ടിട്ടുള്ള മുള്ളുകളിൽ കൊളുത്തപ്പെട്ടിട്ടുള്ള നാടികളെ പുറത്തുനിന്ന് വലിച്ചെടുക്കുന്നു എന്ന് പറയുമ്പോഴും വളരെ വ്യക്തമാണ്. കാരണം ആ വേദനയുടെ ആവേഗത്തിൽ ലയിക്കുന്നത് കൊണ്ട് ഒരു കൈ പോലും അനക്കാൻ പറ്റാതെ ആ മനുഷ്യൻ നേരെ പുറകോട്ട് വീഴുന്നു. ആ പരിസരം മുഴുവനും, സന്തോഷകരമായ പരിസരം മുഴുവനും ഒരു ദുഃഖത്തിലേക്ക്, മ്ലാനതയിലേക്ക് വീഴുന്നു. അങ്ങനെ പെട്ടെന്ന് രംഗമങ്ങ് മാറുകയാണ്. സന്തോഷകരമായ രംഗം പെട്ടെന്ന് ദുഃഖകരമായി, വിഷമകരമായി മാറുന്ന കാഴ്ച നമുക്കവിടെ കാണാം. ഒരു ഫുട്ബോൾ കളിക്കാരന്റെ അന്ത്യം. അതോടൊപ്പം തന്നെ ഇത് കഴിഞ്ഞാൽ ഞാൻ വേറൊരു ഫുട്ബോൾ കളിക്കാരന്റെ അവസാന രംഗം കാണിച്ചു തരുന്നുണ്ട്. നല്ല പച്ച ജീവനോടെ ഒരു പൂവൻ കോഴിയെ അറുത്തിട്ട് കഴിഞ്ഞാൽ ആ കോഴി നല്ല ആരോഗ്യമുള്ള കോഴിയാണെങ്കിൽ ഇങ്ങനെ കുതിച്ച് പൊങ്ങി ഒന്ന് ചാടി ഒരു 100-200 മീറ്റർ അപ്പുറത്ത് വീണിട്ടായിരിക്കും അതിന്റെ ജീവൻ വെടിയുക. അവിടെ തന്നെ വീണതാലും, ബ്രോയിലർ ചിക്കനൊക്കെ ആണെങ്കിലും അറുത്തിട്ട് അവിടെ തന്നെ എടുക്കുള്ളൂ. ഇത് നല്ല ആരോഗ്യമുള്ള കോഴി എങ്ങനെയാണോ അറുത്തിട്ട് കഴിഞ്ഞാൽ അതിന്റെ രക്തം ശരീരത്തിൽ നിന്ന് പുറത്തുവിട്ട് പോകുന്നത്, ആ വേഗത അനുസരിച്ച് ചാടി മറിഞ്ഞ് അതിന്റെ ജീവൻ അവസാനിക്കുന്ന രംഗം പോലെ തോന്നുന്ന തരത്തിൽ ഒരു മനുഷ്യന്റെ അവസാന രംഗം, അതും ഫുട്ബോൾ കളിക്കാരാണ്, ഒരു അറേബ്യൻ ഫുട്ബോൾ കളിക്കാരന്റെ അവസാന രംഗം. ഇത് രണ്ടും കണ്ടാൽ മതി, ഒരുപാട് ഭീകരമായ പല ദൃശ്യങ്ങളുണ്ട്, അതിലേക്ക് ഒന്നും ഞാൻ കടക്കുന്നില്ല. എല്ലാവർക്കും കാണാവുന്ന, കണ്ടാൽ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്ന, എന്നാൽ അതിഭീകരതയിലേക്ക് കടക്കാത്ത അത്യാവശ്യം ചില ക്ലിപ്പിംഗുകൾ മാത്രമേ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളൂ. വളരെ ഭീകരമായ പല വിഷയങ്ങളും ഉണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ ഫുട്ബോൾ കളിക്കാരന്റെ അവസാന രംഗം ഒന്ന് കണ്ടുപോക്കുക.